ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 16. നമ്മൾ ഇന്നലെ അധ്യായത്തിൽ എന്തൊക്കെയാ നോക്കി? പുരുഷോത്തമ യോഗത്തിലെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ പുരുഷോത്തമ എന്ന് നമ്മൾ വിളിക്കും. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഉം, ഉം. ഭൗതിക അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും സർവശ്രേഷ്ഠനുമായതുകൊണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാനെ നമ്മൾ പുരുഷോത്തമ എന്ന് വിളിക്കും. ഭഗവാൻ പറഞ്ഞു ഭഗവാൻ ദഹനാഗ്നിയാണ് ഉള്ളിൽ, അല്ലെ? അതെന്താണ് പേര്? ഭഗവാന്റെ ആ പേര്, ദഹനാഗ്നിക്ക് എന്താ പേര്? വൈശ്വാനര എന്ന് ഭഗവാന് പേരുണ്ട്. അപ്പൊ ഭഗവാന്റെ നമ്മളൊക്കെ എന്താണ്? അംശങ്ങളാന്ന് പറഞ്ഞു. ഏത് ശ്ലോകത്തിൽ അത് പറഞ്ഞു ഭഗവാൻ? നമ്മളൊക്കെ ഭഗവാന്റെ അംശങ്ങളാണെന്ന് പറഞ്ഞ ശ്ലോകം ഏതായിരുന്നു? ഏഴാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ പറഞ്ഞത് മമൈവാംശോ ജീവലോകി ജീവഭൂത സനാതനഃ. അത് പറഞ്ഞത് ഏഴാമത്തെ ശ്ലോകത്തില്. പിന്നെ എന്താ പറയാ, ത്രിശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത് ഇതൊക്കെയായിരുന്നു. 15 ശ്ലോകങ്ങൾ. 15ഉം 16ഉം 16ഉം 17ഉം 18 ശ്ലോകങ്ങൾ. ഈ ശ്ലോകങ്ങളാണ് ത്രിശ്ലോകി. അതിലെന്താണ്? ആദ്യം ക്ഷരങ്ങളും അക്ഷരങ്ങളെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭഗവാൻ എന്താ പുരുഷോത്തമനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ത്രിശ്ലോകി ഭഗവത്ഗീത. അപ്പൊ ഇന്ന് ദേവാസുര 16ഉം 17ഉം 18 ശ്ലോകങ്ങൾ. അതായത് 15ാം അധ്യായത്തിലെ 16, 17, 18 ശ്ലോകങ്ങളാണ് ത്രിശ്ലോകി. ശ്ലോകം എന്ന് പറഞ്ഞത് ഏതായിരുന്നു? എന്താ മതേജി? കേട്ടില്ല. ഏഴാമത്തെ ശ്ലോകം. അത് മമൈവാംശോ ജീവലോകി, അതായത് ഭഗവാന്റെ അംശങ്ങളാണല്ലോ നമ്മളൊക്കെ. അത് ഭഗവാന്റെ അംശങ്ങളാണെന്ന് പറഞ്ഞത് 17ാമത്തെ ശ്ലോകം. അപ്പൊ ഇന്നത്തെ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ദേവാസുര ഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ആ സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം ഈ 3 ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഓരോ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ എന്താണ്? ദൈവിക ഭാവവും ആസുരിക ഭാവത്തെ കുറിച്ച് പറയുന്നതാണ്. ഇവിടെ 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയാണ്. ദൈവികമായ 26 സ്വഭാവ വിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. അപ്പൊ ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും, നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ, നമ്മുടെ എന്താണ് ഈ ഭൗതിക ബന്ധങ്ങളെയാണ് നമ്മൾ അറിയാൽ വൃക്ഷത്തിനോട് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെ? അതുകൊണ്ടാണ്. അപ്പൊ അതൊരു നിഴലാണ്, ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു കാൽപ്പനികമായിട്ടുള്ള വൃക്ഷമാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? വേരുകളെല്ലാം മുകളിലോട്ടും ശാഖകളെല്ലാം
അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇവിടെ ഭഗവാൻ ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയണേ. അപ്പൊ ആ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത് എന്തായിരുന്നു? എന്താണ് അതിനെ പോഷിപ്പിക്കുന്നത്? സാധാരണ വൃക്ഷം നമ്മൾ ജലമല്ലേ പോഷിക്കുന്നത്. പക്ഷെ ഈ വൃക്ഷത്തെ പോഷിക്കുന്നത് എന്താണ്? പോഷണം ചെയ്യുന്നത് ഭക്തിയുത സേവനം. അല്ല, ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ. മറക്കാൻ പാടില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ത്രിഗുണങ്ങളാണ് ഈ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലായി. അപ്പൊ ഭഗവാൻ ഇപ്പൊ 26 ഗുണങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു തരാൻ പോവാണ്. ദൈവികമായിട്ടുള്ള 26 അതാണ് ത്രിഗുണങ്ങളാണ് അതിനെ പോഷിപ്പിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധി ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷ്വലോലുപ്തം മാർദവം ഹ്രീരചാപലം തേജ ക്ഷമാ ധൃതിഃ ശൗചം അദ്രോഹം അനാതിമാനിതാമഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോട് കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഭഗവാൻ ഇപ്പോ നമ്മുടെ ഈ അധ്യായത്തിന്റെ പേര് ദൈവിക ആസുരിക സ്വഭാവങ്ങളാണ്. അപ്പൊ അതിനെ ഇപ്പൊ ഭഗവാൻ പറയാണ് 1 നിന്ന് 3 വരെയുള്ള ശ്ലോകങ്ങൾ എന്താണ്? ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു തരണം. അപ്പൊ ദൈവിക ഗുണങ്ങളുള്ള വ്യക്തിക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായിരിക്കും? അതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അതായത് അവർക്ക് നിർഭയത. കാരണം നിർഭയത എന്ന് പറഞ്ഞാൽ ഭയമില്ലായ്മ. കാരണം നമ്മൾ ഭഗവാനിൽ അഭയം തേടുമ്പോൾ നമുക്ക് ആ ഭയത്തിന്റെ ആവശ്യമില്ലല്ലോ. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? നിർഭയത ഉണ്ടായിരിക്കും. അസ്തിത്വത്തിന്റെ ശുദ്ധി. അപ്പൊ എന്താണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി ഉണ്ടായിരിക്കും. അപ്പൊ പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ആധ്യാത്മിക ജ്ഞാനത്തിൽ അവർക്ക് നിഷ്ഠ ഉണ്ടായിരിക്കും. ദാനം, പിന്നെ എന്താണ്? ആത്മനിയന്ത്രണം. ദാനത്തിൽ അവർ മുന്നിട്ട് നിൽക്കുന്നവരായിരിക്കും. പിന്നെ ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കും. ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ ഉപയോഗിക്കാതെ എവിടെ വേണോ അവിടെ ഉപയോഗിക്കുന്ന ആ സ്വഭാവം അവർക്ക് നല്ലതുപോലെ അറിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആത്മനിയന്ത്രണം അവർക്കുണ്ടായിരിക്കും. യജ്ഞം, വേദപഠനം. യജ്ഞം എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞില്ലേ, യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? കലിയുഗത്തിലെ യജ്ഞം ഭഗവാൻ പറയുന്നു ജപയജ്ഞോസ്മി അല്ലെ. അപ്പൊ നമ്മൾ നാമജപം ചെയ്യുമ്പോൾ അത് യജ്ഞം തന്നെയാണ്. അപ്പൊ വേദപഠനം. വേദപഠനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ശാസ്ത്രീയമായിട്ടുള്ള, അതായത് ഭഗവാന്റെ ധാർമ്മികമായിട്ടുള്ള ആ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നത് നമ്മൾ എന്താണ്? വേദപഠനം. തപസ്, ലാളിത്യം. ലാളിത്യം എന്ന് പറഞ്ഞാൽ സിംപ്ലിസിറ്റി. തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, അനുഷ്ഠിക്കുന്ന തപശ്ചര്യകൾ. അതായത് നമ്മൾ എന്താ പറയാ, നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് വേണ്ടുന്ന രീതിയിൽ മാത്രം അതിനെ ഉപയോഗിക്കുമ്പോൾ അതും ഒരു തപശ്ചര്യ തന്നെ. അപ്പൊ നമ്മൾ ഏകാദശി വ്രതം എടുക്കുക, ഭഗവാന് വേണ്ടി എന്തും ചെയ്യുമ്പോൾ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എന്തും ചെയ്യുമ്പോൾ അതൊക്കെ നമ്മുടെ തപശ്ചര്യയാണ്. അപ്പൊ നമ്മൾ വരുന്ന നാളത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പറ്റും. തപശ്ചര്യ എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ തപസ്സുണ്ട്, മനസ്സിന്റെ തപസ്സുണ്ട്, വാക്കിന്റെ തപസ്സുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഹിംസ. അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മറ്റുള്ള ജീവിയെ ഉപദ്രവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശാരീരികമായിട്ടും ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അതേപോലെ മാനസികമായിട്ടും ആരെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അഹിംസയിൽ അത് പെടും. അതേപോലെ ഒരാളുടെ എന്താ പറയാ, ആധ്യാത്മിക പുരോഗതിയെ നമ്മൾ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അതുപോലും അഹിംസയിൽ പെടും. അതായത് ഇപ്പൊ നമുക്ക് ഹിരണ്യകശിപുവിനെ അറിയാം. ഹിരണ്യകശിപു അസുര രാജാവായിരുന്നു. സ്വന്തം മകൻ പ്രഹ്ലാദാവ് എന്തായിരുന്നു? ഭഗവത് ഭക്തനായിരുന്നു. പക്ഷേ അച്ഛൻ എന്ത് ചെയ്തു? മകനെ ഭഗവത് ഭക്തിയിലേക്ക് അനുവദിച്ചിരുന്നില്ല. അപ്പൊ അതിനൊരു തടസ്സമായിരുന്നു അച്ഛൻ. അപ്പൊ അതും അഹിംസയിൽ തന്നെ പെടും. സത്യസന്ധമായിരിക്കുക. നമ്മൾ എന്താ പറയാ, ഒരു ശത്രുവിനോട് പോലും നമ്മൾ നേരിട്ട് അവരോട് പോലും തുറന്നു പറയുന്ന കാര്യങ്ങൾ, അതെന്താ വെച്ചാൽ മനസ്സിലൊന്നും പുറത്തൊന്നും കാവട്യം കാണിക്കാതിരിക്കുക. അതാണ് സത്യം എന്ന് പറയുന്നത്. പിന്നെ എന്താ? ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി. ത്യാഗം ഉണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. എന്താണ്? എന്താ പറയുക, സ്വാഭാവികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം എന്ന് നമ്മൾ പറയില്ലേ. അപ്പൊ ഭഗവാൻ ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യും, ഭഗവാൻ ഇഷ്ടമല്ലാത്തത് നമ്മൾ ത്യാഗം ചെയ്യും. ശാന്തി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ആ ശാന്തി ലഭിച്ചിരിക്കും. പരദൂഷണത്തിൽ വെറുപ്പ്. അതായത് നമ്മൾ മറ്റുള്ള എന്താ പറയാ, ഈ നമ്മുടെ ആ ജീവിതം വളരെയധികം വിലപ്പെട്ടതാണ്. അതിനെ നമ്മൾ പരദൂഷണത്തിൽ നമ്മൾ സമയം കളയാൻ പാടില്ല. അതായത് പരദൂഷണത്തിൽ വെറുപ്പുണ്ടായിരിക്കണം. നമുക്കിപ്പോ നമ്മുടെ അടുത്ത് ആരെങ്കിലും ഒരു മറ്റുള്ളവരുടെ കുറ്റം പറയുകയാണെങ്കിലും നമ്മളത് കേൾക്കാൻ നിൽക്കാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാല്, തെറ്റ് ചെയ്തോ ചെയ്തില്ലേ അത്
രണ്ടാമത്തെ കാര്യമാണ്. മറ്റുള്ളവർ തെറ്റ് ചെയ്തെങ്കിലും നമ്മളിപ്പോ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ അവര് ചെയ്ത തെറ്റിന്റെ ഒരു ഭാഗം നമുക്കും കൂടി കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകളെ നമ്മൾ കൂടുതൽ കൂടുതൽ പറയേണ്ടത് എന്താണ്, അതിന്റെ ഒരു ഭാഗം നമ്മളായി തീരും. അതുകൊണ്ട് അതിലൊരു വെറുപ്പുണ്ടായിരിക്കണം. സർവ്വജീവികളോടും കാരുണ്യം, എല്ലാവരോടും. കാരണം എന്താണ്, സഹജീവികളോട് നമുക്കൊരു കാരുണ്യം ഉണ്ടായിരിക്കും. കാരണം നമുക്കറിയാലോ, എല്ലാ ജീവികളുടെ ഉള്ളിൽ ആരുണ്ട്, ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. ലോഭമില്ലായ്മ, അതായത് ലോഭം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടും നമുക്കെല്ലാം അതൊരു സംതൃപ്തി ഉണ്ടായിരിക്കില്ല, ഇനിയും വേണം എന്നുള്ള ഒരു അത്യാഗ്രഹം, അതാണ് ലോഭം. മൃദുല സ്വഭാവം, എപ്പോഴും അവർക്ക് എന്താണ്, സോഫ്റ്റ് ഹാർട്ടഡ്നെസ് എന്ന് പറയില്ലേ, അവർക്ക് മൃദുല സ്വഭാവം ഉണ്ടായിരിക്കും. മറ്റുള്ളവരെ അവര് ഹർട്ട് ചെയ്യില്ല, വേദനിപ്പിക്കില്ല. വിനയം, അപ്പോ നമ്മൾ എന്താണ്, വിനയത്തോടെ, നമ്മൾ പറയില്ല, ഒരു ആചാര്യനെ സമീപിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം, ഒരു യോഗ്യത എന്ന് പറയുമ്പോൾ വിനയം ഉണ്ടായിരിക്കണം. അപ്പോൾ അർജുനൻ എന്ത് ചെയ്തു, ഭഗവാൻ മിത്രനായിരുന്നു, പക്ഷേ ഭഗവാനെ ഗുരുവായി സ്വീകരിച്ച ആ നിമിഷം തന്നെ അർജുനൻ തേരിൽ നിന്ന് താഴേക്ക് ഇറങ്ങി രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് എന്താണ്, മുട്ടുകാലിൽ നിന്നല്ലേ മുട്ടുകുത്തി നിന്നു. എന്തുകൊണ്ടാണ്, ആ വിനയം കാണിക്കുകയാണ് ഭഗവാനെ ഗുരുവായി. അതായത് നമ്മൾ ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ ആ ഒരു രീതിയിൽ വിനയം ഉണ്ടായിരിക്കണം നമുക്ക്. ഇപ്പൊ നേരം മറിച്ച് ദുര്യോധനൻ എന്തായിരുന്നു, ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നു സംസാരത്തില് ഒരു തരത്തിലുള്ള വിനയം പോലും ഉണ്ടായിരുന്നില്ല, അഹങ്കാരം ഉണ്ടായിരുന്നു. സ്ഥിര നിശ്ചയം, അപ്പൊ നമ്മളിപ്പോ ഒരു കാര്യത്തില് തീരുമാനിക്കുകയാണെങ്കിൽ, അതായത് ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിൽ സ്ഥിരത, അതാ സ്ഥിര നിശ്ചയം നമുക്കുണ്ടായിരിക്കണം. തേജസ്, സ്വാഭാവികമായും സത്വഗുണത്തിലുള്ളവർക്ക് തേജസ് ഉണ്ടായിരിക്കും. നമുക്കറിയാം, ഈ തമോ ഗുണത്തിലുള്ളവർക്ക് ജ്ഞാനമില്ലാത്തത് കൊണ്ട് അവർക്ക് തേജസ് ഇല്ലായ്മ ഉണ്ടായിരിക്കും. പക്ഷേ സത്വഗുണത്തിലാവുമ്പോൾ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമുക്ക് തേജസ് ഉണ്ടായിരിക്കും. ക്ഷമ ഗുണം വളരെ ആവശ്യമാണ്. അതായത് മറ്റുള്ളവർ തെറ്റിയതാലും അവരെ ക്ഷമിക്കുക എന്നുള്ളത് വലിയൊരു ഗുണം തന്നെയാണ്. ധൈര്യം, കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് പേടി ഉണ്ടായിരിക്കില്ല. കാരണം അവർക്ക് ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ള ആ ഭയത്തിൽ നിന്ന് അവർ മുക്തരായിരിക്കും. അതുകൊണ്ട് അവർക്ക് ധൈര്യം ഉണ്ടായിരിക്കും. കാരണം എന്താണ്, അവർ ഭഗവാനിൽ അഭയം തേടിയ ആൾക്കാരാണ്. ശൗചം എന്ന് പറഞ്ഞ രണ്ട് രീതിയിലുണ്ട്. അതായത് നമ്മൾ ബാഹ്യമായിട്ട് ചെയ്യുന്ന ആ കുളിയും പല്ല് തേപ്പും ഇങ്ങനെയുള്ള ശൗചം ഉണ്ടെങ്കിലും ആന്തരികമായിട്ട് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ശൗചം എന്ന് പറഞ്ഞാല് നാമജപം, അതാണ്. പിന്നെ അസൂയരാഹിത്യം, അത് വളരെയധികം ദോഷകരമായിട്ടുള്ള ഒരു ഗുണമാണ് അസൂയ. നമ്മൾ പറഞ്ഞില്ലേ, മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ അസൂയ ഉണ്ടാകാൻ പാടില്ല. അതായത് ഭഗവാൻ എല്ലാവർക്കും അവരവരുടെ കോട്ടയാണ് കൊടുക്കുന്നത്. അവർക്ക് എത്ര കിട്ടണോ അതൊക്കെ ഭഗവാൻ നിശ്ചയിച്ചു വെച്ച് അതുപോലെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് ഈ അസൂയ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ബഹുമതിക്കുള്ള ആ വാഞ്ചയില്ലായ്മ, അതായത് നമുക്ക് അർഹത ഉണ്ടോ ഇല്ലേ അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ എന്നാലും നമുക്ക് എന്താണ്, മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ നേരെ മറിച്ച് അവര് നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആ ഒരു എക്സ്പെക്ടേഷൻ, ആ ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരിക്കില്ല. ഇതെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ആ ദൈവികതയുള്ളവർക്ക് ഉള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. അതാണ് ഇപ്പൊ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി. ഇപ്പൊ ദൈവിക ഗുണം ഒരാൾക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ ഗുണങ്ങൾ എല്ലാവരിൽ കാണപ്പെടും. അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. ഇനി എന്താ പറയുന്നത്, ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. അഭിജാത്യ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നത്. ആ ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോൽപാദനം നടത്തുന്നതിനെയാണ് നമ്മൾ എന്താ പറയാ, വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭധാരണ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗർഭധാരണ സംസ്കാരം എന്ന് പറഞ്ഞാല് നമ്മുടെ ശാസ്ത്രങ്ങളിലെ ഷോഡശ സംസ്കാരങ്ങളുണ്ട്, 16 രീതിയിലുള്ള സംസ്കാരങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഗർഭധാരണ സംസ്കാരം. അതായത് എന്താ പറയാ, ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവര് ഗർഭം ധരിക്കുന്നതിന് മുന്നേയുള്ള ചില ചടങ്ങുകളാണ് ഇതൊക്കെ. അത് നമ്മൾ ആ രീതിയിൽ എന്തുകൊണ്ടാ ചെയ്യുന്നത്, അതായത് എന്താ പറയാ, ഗർഭം ധരിക്കുമ്പോൾ നല്ലൊരു ആത്മാവ് നമ്മുടെ ആ ഗർഭത്തിൽ വരണേ എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം അസുര ജന്മങ്ങൾ വരും അല്ലെ, അങ്ങനെയുള്ള അസുര വിത്തുകളൊക്കെ നമ്മുടെ ഗർഭത്തിലേക്ക് വന്നു കഴിഞ്ഞാല്, ആത്മാവുമായി വന്നു കഴിഞ്ഞാല് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗർഭം ധരിക്കുന്നതിന് മുന്നേ എന്താണ്, ആ ഗർഭധാരണ സംസ്കാരം ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്താൽ എന്താണ്, അപ്പൊ ദൈവീക ഗുണങ്ങളുള്ള ആ ഒരു ആത്മാവാണ് നമ്മുടെ ഗർഭത്തിലേക്ക് വരുന്നത്. അപ്പൊ എന്താ പറയാ, ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാര് മനുഷ്യൻ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന 10 നിയമങ്ങൾ അനുസരിച്ചിരിക്കണം. അപ്പൊ അതിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കുമ്പോൾ നല്ല ദൈവിക ഗുണങ്ങളോട് കൂടിയ ഒരു പുത്രൻ നമുക്ക് ലഭിക്കും. ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. 4 ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ജാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം,
പിന്നെന്താണ് അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ദൈവിക ഗുണങ്ങൾ 26 പറഞ്ഞു ഭഗവാൻ. ഇപ്പൊ ആസുരിക ഗുണങ്ങളെ കുറിച്ച് പറയാണ്, അതായത് അസുര ഗുണങ്ങളെ കുറിച്ച് പറയണം. അവർക്ക് എന്തുണ്ടാവും? ഗർവം ഉണ്ടായിരിക്കും. അവർക്ക് ഗർവം ഉണ്ടായിരിക്കും. അതായത് ദർപ്പ എന്ന് പറഞ്ഞാൽ ആഡംബരം അല്ലെങ്കിൽ പ്രദർശിപ്പിക്കല്. ഇപ്പൊ ചിലർക്ക് കുറച്ച് വിദ്യാഭ്യാസമോ കുറച്ച് സമ്പത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വലുതായി കാണിക്കാനുള്ള ആ ഒരു പ്രവണത, അതിനെ ഒരുപാട് മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ആ പ്രവണത ഉണ്ടായിരിക്കും. ആദരിക്കാൻ അർഹത ഇല്ല, അവർക്ക് ആദരിക്കപ്പെടാൻ അർഹത ഉണ്ടാവില്ല, പക്ഷെ എങ്കിലും അവര് അത് പ്രതീക്ഷിക്കും. മറ്റുള്ളവരെന്നെ ആദരിക്കണം, മറ്റുള്ളവരെന്നെ ബഹുമാനിക്കണം എന്നുള്ള ആ ഒരു രീതിയിലുള്ള അഭിമാനം. അല്ല, അത് ദുരഭിമാനമാണ്, ശരിക്കുള്ള അഭിമാനമല്ല, ദുരഭിമാനം. അതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ദർപ്പം എന്ന് വിളിക്കും, ദംഭ എന്ന് വിളിക്കും. പിന്നെ ഗർവം ഉണ്ടായിരിക്കും, ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും. അവർക്കുള്ള സ്വത്തും വിദ്യാഭ്യാസം അതിലൊക്കെ അവർക്കൊരു അഹങ്കാരം, അഭിമാനം ഉണ്ടായിരിക്കും. ക്രോധം, അവർക്ക് എന്താണ്? നിസ്സാര കാര്യങ്ങൾ മതി അവർക്ക് അവരെ കോപവിഷ്ടരാക്കാൻ. പിന്നെ പാരുഷ്യം എന്ന് പറഞ്ഞാല് കരുണയില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും അവര്. ഈ അസുര സ്വഭാവികൾ എങ്ങനെ മറ്റുള്ളവർക്ക് എന്ത് വിഷമം തോന്നുന്നു അതൊന്നും അവർ കണക്കാക്കില്ല. മറ്റുള്ളവർക്ക് നേരെ അവർ പ്രയോഗിക്കുന്ന ആ പദങ്ങളൊക്കെ, വേർഡ്സ് നമ്മൾ പറയില്ല, ആ ശബ്ദങ്ങളൊക്കെ ആ പാരുഷ്യത്തിലുള്ളതായിരിക്കും. അതായത് കരുണയില്ലാത്ത കർക്കശമായ വാക്കുകൾ ഉപയോഗിക്കും അവര്. അജ്ഞാനം, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അസുര സ്വഭാവികൾക്ക് എന്താണ്? ഭഗവാനെ ജ്ഞാനം ഭൗതികമായിട്ടുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അവർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇതൊക്കെയാണ് ആസുര ഗുണങ്ങൾ. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. അപ്പൊ നമുക്ക് നരകത്തിലേക്കാണ് പോകണമെങ്കിൽ നമുക്ക് ഈ സ്വഭാവങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുത്താൽ മതി. ഈ സ്വഭാവങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നരകത്തിന്റെ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതാണ് പറയുന്നത് ഈ ശ്ലോകം. രാജവീതിയെ ഒരുക്കാണ്, അതായത് റോയൽ പാത്ത് എന്ന് നമ്മൾ പറയില്ലേ, റോയൽ പാത്ത് ടു ഹെൽ, നരകത്തിലേക്കുള്ള ആ രാജവീതിയെ ഇത് ഒരുക്കി തരാണ് നമുക്ക്. പിന്നെ മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാക്കുന്നതോടുകൂടി തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിപ്പെടുകയും ചെയ്യും. അപ്പൊ പറയുന്നത് എന്താ അറിയോ? അതാ നമ്മൾ വിചാരിക്കും കുഞ്ഞു പുറത്തു വന്ന എല്ലാം പഠിക്കുക, അപ്പൊ അതുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അമ്മയുടെ അമ്മ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോ തന്നെ ആത്മാവ് വരുന്നുണ്ട് അല്ലെ? ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ ആത്മാവ് ഉള്ളിൽ കയറുന്നുണ്ട്. ആ ആത്മാവ് അപ്പൊ തന്നെ അതിന് എല്ലാ സ്വഭാവങ്ങളും ഉണ്ടായിരിക്കും. കാരണം അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ആത്മാവാണ് ഉള്ളിൽ കയറുന്നതെങ്കിൽ അതിലെല്ലാ സ്വഭാവങ്ങളും ആദ്യമേ ഉണ്ടായിരിക്കും. പിന്നീട് എന്താണ്? അത് പുറത്തു വരുമ്പോൾ വളരുന്തോറും ഈ ദുർഗുണങ്ങൾ വെളിപ്പെടുകയും ചെയ്യും. അതൊക്കെ പുറത്തു വരും. ആ ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞില്ലേ, ഈ സങ്കല്പങ്ങൾ. അദ്ദേഹം മരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ആത്മാവ് പുറത്തു വരുമ്പോ ആ സങ്കല്പങ്ങളെ കൂടെ കൊണ്ടുപോവാണ്. അപ്പൊ അത് വീണ്ടും വെയിറ്റിംഗ് ലിസ്റ്റ് ആണ്. ഇനി ഒരു ഗർഭത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, മാതൃഗർഭത്തെ. അത് ഏത് ഗർഭമായാലും ശരി. അപ്പൊ പ്രാണിയുടെ, പക്ഷിയുടെ ഏതൊരു ഗർഭത്തിലേക്കും അത് ചെല്ലും. ആ ചെല്ലുമ്പോ എന്താണ്? ഈ ഒരു കർമ്മവാസന, ആ സങ്കല്പങ്ങൾ അതിലുണ്ടായിരിക്കും, അത് മുന്നേ ഉണ്ടായിരിക്കും. അപ്പോഴാണത് വളരും തോറും അത് പുറത്തേക്ക് അത് കാണപ്പെടും, വെളിപ്പെടുകയും ചെയ്യും. അതാണ് പറയുന്നത്. ദൈവീ സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമതാമാശു ച സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധനങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവീക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാണ്. അതായത് അർജുനനോട് പറയാണ്, നീ പേടിക്കണ്ട. ഇപ്പൊ ഞാൻ ആസുര സ്വഭാവവും ദൈവിക സ്വഭാവവും ഒക്കെ കുറിച്ച് പറയാണ്, പക്ഷെ നീ പേടിക്കണ്ട. കാരണം നീ എന്താ പറയാ, ദൈവീക ഗുണങ്ങളോടുകൂടി ജനിച്ചവനാണ്. അതുകൊണ്ട് നീ പേടിക്കേണ്ട. ഭൗതിക ഗുണങ്ങൾ എങ്ങനെയുള്ളതാണ്? നമ്മള് എന്താ പറയാ, അഭൗതിക ഗുണങ്ങൾ എങ്ങനെയാണ്? മുക്തി സാധനങ്ങളാണ്. അഭൗതികം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഗുണങ്ങളല്ല. അഭൗതികം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ ഗുണങ്ങൾ. അതായത് മുക്തിക്ക് അത് നമുക്ക് വഴിയൊരുക്കി തരും. അല്ലാതെ ആസുര ഗുണങ്ങൾ എങ്ങനെയുള്ളതാണ്? ബന്ധന കാരണങ്ങളാണ്. നമ്മൾ എത്രത്തോളം നമ്മളിൽ ആസുര ഗുണങ്ങളുണ്ടോ അത് നമ്മളിവിടെ ബന്ധിച്ചു വെക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതികതയിൽ വീണ്ടും വീണ്ടും കുടുങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഈ ആസുര ഗുണങ്ങൾ നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. നേരെ മറിച്ച് നമുക്ക് അഭൗതിക ഗുണങ്ങൾ, അതീന്ദ്രിയ ഗുണങ്ങളാണ് നമുക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ദൈവീക ഗുണങ്ങളാണ് ഉള്ളതെങ്കിൽ അത് മുക്തി സാധനകൾ, നമുക്ക് മുക്തിക്ക് അത് വഴി ഒരുക്കി തരും. പക്ഷെ അർജുനൻ ഇവിടെ എന്താണ്? ദൈവിക ഗുണത്തിൽ ജനിച്ചവനാണ്. പക്ഷേ അപ്പൊ ഒരു കടമ എന്ന നിലയ്ക്ക് ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നത് അത് ആസുരിക ഗുണമല്ല, അത് ദൈവിക ഗുണം തന്നെയാണ്. കാരണം അർജുനൻ ഒരു ക്ഷത്രിയനാണ്. യുദ്ധം ചെയ്യുക എന്നുള്ളത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത് ചെയ്യുമ്പോൾ അർജുനൻ എന്താണ്? ദൈവിക ഗുണത്തിലാണ്. നേരെ മറിച്ച് ഇപ്പൊ അർജുനൻ ക്ഷത്രിയനായിട്ട് പോലും ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അർജുനൻ എന്താണ്? ആസുരിക ഗുണം കാണിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, നീ പേടിക്കേണ്ട, നീ ഓൾറെഡി നീ എന്താ പറയാ, ദൈവിക ഗുണങ്ങളോടുകൂടി ജനിച്ചവനാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആസുര പ്രകൃതിയുടെ
പ്രകൃതിയോട് ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. ഏർപ്പെട്ടു എന്നത് അർജുനന്റെ ആസുര സ്വഭാവത്തെ അല്ല വെളിപ്പെടുത്തുന്നത്. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാണ് എന്ന് പറയുമ്പോൾ അത് ആസുര ഗുണമല്ല. ഒരു ക്ഷേത്രത്തിൽ ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണ്. അപ്പൊ ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അധർമ്മം ജയിക്കാൻ പാടില്ല, അല്ലെ? അധർമ്മം ജയിക്കരുത്, ധർമ്മം ജയിക്കണം. അതുകൊണ്ട് ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ ആ ശത്രുവിന് നേരെ അമ്പെയ്യുമ്പോൾ അതൊരു ദിവ്യമായിട്ടുള്ള കാര്യമാണെന്ന പറയപ്പെടുന്നത്. ആ കടമയിൽ നിന്നൊഴിഞ്ഞ് നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. നേരെ മറിച്ച് ഇപ്പൊ അർജുനൻ ആ കടമ നിർവഹിക്കുന്നില്ലെങ്കിൽ അത് ആസുര ഗുണമാണ്. പക്ഷെ നേരെ മറിച്ച് ശത്രുവിന് നേരെ അമ്പെയ്യുന്നത് ദിവ്യമായ കാര്യമാണ്. അതിനാൽ അർജുനന് വിഷാദിക്കാൻ ഒരു കാരണവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ദ്വൗ ഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. അപ്പോ ഈ ഈ ലോകത്തുള്ള സൃഷ്ടികളിൽ 2 വിഭാഗങ്ങൾ ഏതൊക്കെയാന്ന് പറയുമ്പോൾ ഏതാണ്? ആസുരം, ദൈവികം. നമ്മൾ എന്ത് സൃഷ്ടികളായാലും ഈ ലോകത്ത് ഈ 2 കാറ്റഗറി, ഈ 2 ഡിവിഷനിലാണ് വരാൻ പോകുന്നത്. അതായത് ഒന്നുകിൽ അത് ആസുരമായിരിക്കും, അല്ലെങ്കിൽ ദൈവികം. അതാണ് പറയുന്നത്. 2 വിഭാഗത്തിൽ പെടും. പിന്നെ ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായ ആ ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇപ്പോ വിവരിക്കാൻ പോവാണ്. എന്താ പറയാ, ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിൽ ആയിരിക്കണം ഒരാളുടെ പ്രവൃത്തി. അതാ പറയുന്നത്. നമുക്ക് എങ്ങനെ എന്താ പറയുക, പ്രവർത്തനങ്ങൾ ചെയ്യണം, ഇവിടെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതൊക്കെ ആരാ പറഞ്ഞുതരാം? നമുക്ക് ഒരു ഗുരു പറഞ്ഞു തരും. പക്ഷെ ഈ ഗുരു എന്തിന്റെ ബേസിൽ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്? ധർമ്മ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ഗുരു നമ്മളെ എന്താ പറയാ, വഴി നയിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോ ഒരു ഗുരു ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ധർമ്മഗ്രന്ഥങ്ങളെ നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ, നമുക്ക് അതിന്റെ വെളിച്ചത്തിലല്ല നമ്മുടെ പ്രവൃത്തിയെങ്കിൽ നമ്മൾ ആസുരിക ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കും. ഇതിന് ദിവ്യമായ മനോഭാവം എന്ന് പറയാം. അതായത് ആധികാരികമായിട്ടുള്ള ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. വേദോക്ത പ്രമാണങ്ങളായ ഈ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവനാണ് ആസുര സ്വഭാവമുള്ളത്. അപ്പോ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക. വേദോക്തങ്ങൾ എന്താ പറയുന്നത്, ധർമ്മഗ്രന്ഥങ്ങൾ എന്താ പറയുന്നത്, നമ്മൾ അതാണ് പറയുന്നത് വികർമ്മ. കർമ്മ എന്ന് പറയുമ്പോൾ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. വികർമ്മ എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥങ്ങളുടെ എന്താ പറയുക, ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നത് എന്താണ്? വികർമ്മത്തിൽപ്പെടും. അങ്ങനെയുള്ളവരാണ് ആസുര സ്വഭാവികൾ എന്ന് പറയുന്നു. അകർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവത്തെ കുറിച്ച് ഇവിടെ 7-10 വരെ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇപ്പോ പറഞ്ഞു കൊടുക്കാൻ പോവാണ്. പ്രവൃത്തിം ചാപ്നിവൃത്തിം ച ജനാനാ സുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് അവരുടെ കുഴപ്പം. എന്താന്ന് വെച്ചാൽ അവർക്ക് എന്താ പറയാ, ആധികാരികമായിട്ടുള്ള ധർമ്മശാസ്ത്രങ്ങളുടെ വെളിച്ചമില്ല. അങ്ങനെ അവർക്ക് അറിവില്ല, ജ്ഞാനമില്ല. അതുകൊണ്ട് അവർക്ക് അറിയില്ല എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കുണ്ടായിരിക്കില്ല. ഈ സത്യസന്ധമായ ഒരു വ്യക്തി പെരുമാറണമെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചൊക്കെ ശാസ്ത്രങ്ങളുടെ അറിവുണ്ടായിരിക്കണം, അല്ലെ? ഇത് ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യുമ്പോൾ നല്ലതാണ് എന്നുള്ള ആ ബോധം, വേർതിരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. പക്ഷെ അതൊന്നും ഇല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, വിശുദ്ധിയാകട്ടെ, അല്ലെങ്കിൽ ഒരു നല്ല പെരുമാറ്റമാവട്ടെ, അല്ലെങ്കിൽ ഒരു സത്യസന്ധമായ ഒരു സ്വഭാവമായിട്ട് ആ ആസുര സ്വഭാവക്കാരന് ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായവ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ്. അപ്പൊ നമുക്ക് ശൗചം എന്ന് പറയുമ്പോൾ ക്ലെൻലിനെസ്, അതുകൊണ്ടാണ് പറയുന്നത് ക്ലെൻലിനെസ് ഈസ് നെക്സ്റ്റ് ടു ഗോഡ്ലിനെസ് എന്ന് പറയും നമ്മൾ. അപ്പൊ ശൗചം വളരെ ആവശ്യമാണ്. അത് ബാഹ്യമായിട്ടും വേണം, ആന്തരികമായിട്ടും വേണം. ബാഹ്യമായിട്ട് പുറത്ത് കാണുന്നത് പോലെ. അപ്പൊ നമ്മൾ ദിവസേന കുളിച്ച് വസ്ത്രം മാറുക, പല്ല് തേക്കുക, കുളിക്കുക, വസ്ത്രം ഡെയിലി മാറുക, ഇതൊക്കെ എന്താണ്? ബാഹ്യമായിട്ടുള്ള ശുചിത്വം പാലിക്കുന്നതിൽ ഒന്നാണ്. അത് ബാഹ്യശുദ്ധി. ഇതെന്താണ് പറയുന്നത് ഇപ്പോൾ? ബാഹ്യശുദ്ധി. അത് ഒന്ന്. പിന്നെ ആന്തരശുദ്ധി. 2 ആണ് ടൈപ്പ്, അല്ലെ? ശൗചം എന്ന് പറയുമ്പോൾ 2 ഉണ്ട്. ഏതാണ്? ബാഹ്യശുദ്ധി, ആന്തരശുദ്ധി. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ആന്തരശുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ സ്മരിക്കുകയും
മഹാമന്ത്രം ഉജ്ജപിക്കുകയും വേണം. ഇതാണ് ആന്തര ശുദ്ധി, അതായത് ആന്തരികമായിട്ട് അതാണ് നമ്മൾ പറയുന്ന ശുദ്ധി. ഈ രണ്ടു തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുകയോ അനുസരിക്കുകയോ ചെയ്യില്ല. അതാണ് ആസുര സ്വഭാവത്തിലുള്ളവർക്ക് എന്താണ്, അവർക്ക് ആന്തരിക ശുദ്ധി ഉണ്ടായിരിക്കില്ല, പക്ഷെ ബാഹ്യ ശുദ്ധിക്കും അവര് അത്ര എന്താ പറയുക വില കൽപ്പിക്കാറില്ല. അതായത് ദിവസേന കുളിക്കണം എന്നില്ല, അവർക്ക് ദിവസേന വസ്ത്രം മാറണം എന്നുണ്ടാവില്ല. അവർക്ക് തോന്നുമ്പോ അവർക്ക് തോന്നുന്ന രീതിയിൽ അവര് ജീവിതം നയിക്കുന്നു. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുർ അനീശ്വരം അപരസ്പര സംഭൂതം കിമന്യാത്ക ഹൈതുകം. ഈ പ്രപഞ്ചം മുഴുവനും എന്താ അവർ പറയുന്നത്, ഈ പ്രപഞ്ചം, ഈ ആസുര സ്വഭാവക്കാർ എന്താ പറയാ, ഈ പ്രപഞ്ചം അസത്യവും രഹിതവും ആണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള സ്വഭാവക്കാരുടെ സ്വഭാവം എന്താന്ന് വെച്ചാൽ അവർക്ക് ഈ ഇതിലൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. അതായത് ഈ പ്രപഞ്ചത്തിന്റെ പിന്നില്, ഈ സൃഷ്ടിക്ക് പിന്നിൽ ഒരു നിയന്താവുണ്ട്, പരമനിയന്താവായ ഒരു ഭഗവാൻ ഉണ്ടെന്നോ അവര് ചിന്തിക്കില്ല, അതിന് വിശ്വസിക്കില്ല അവര്. അപ്പൊ ഈശ്വരന് ഒരു പ്രാധാന്യം കൽപ്പിക്കില്ല, ഈശ്വരന് ഒരു പ്രാധാന്യം കൽപ്പിക്കില്ല. പിന്നെ ഈ പ്രകൃതിയിലെ ഗുണങ്ങൾ ഉണ്ടെന്നോ, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, ആ പ്രകൃതി നടത്തുന്ന ആ ഗുണങ്ങളൊക്കെ എന്താണ്, ഭഗവാന്റെ അധീനതയിലാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ എന്ന് പറയുന്നുണ്ടല്ലോ കൃഷ്ണൻ. എന്റെ ആ നിർദ്ദേശം അനുസരിച്ചാണ് പ്രകൃതി ഇതൊക്കെ ചെയ്യുന്നത്, കാര്യങ്ങള്. ഇതൊക്കെ അവർ ചിന്തിക്കില്ല. അവര് എന്താ വിചാരിക്കും, ഇതിനൊന്നും ഒരാളും ഇല്ല, ഇതിൽ ഈശ്വരൻ ഇല്ല. ആ ഈശ്വര വിശ്വാസത്തെ അവര് നിഷേധിക്കുകയാണ് ഇവിടെ. അവർ വിചാരിക്കുന്ന എന്താണ്, ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ അവർ പറയാ, ലൈംഗിക ആസക്തി അല്ലെ ലൈംഗിക അഭിലാഷം മാത്രമാണ്. അതായത് നമ്മൾ രജോ ഗുണം പറഞ്ഞില്ലേ, പുരുഷന് സ്ത്രീയിലും സ്ത്രീക്ക് പുരുഷനിലും തോന്നുന്ന ആ പരസ്പര ആകർഷണം. അപ്പൊ ഈ ലൈംഗിക ആകർഷണവും അല്ലെങ്കിൽ അതിൽ അഭിലാഷം മാത്രമാണ് ഈ ഉൽപ്പത്തിക്കൊക്കെ, ഈ സൃഷ്ടിക്കൊക്കെ കാരണമെന്നും ഈ കാമമല്ലാതെ, ഈ ആഗ്രഹമല്ലാതെ മറ്റൊന്നും തന്നെ ഇതിന് കാരണമില്ല എന്നാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്. അവർക്ക് എന്താ, ഭൗതിക പ്രപഞ്ചം എത്രത്തോളം ആസ്വദിക്കാൻ പറ്റോ അത്രത്തോളം ആസ്വദിക്കണം. ഇത് നമുക്ക് വേണ്ടി, അത് ആര് സൃഷ്ടിച്ചു, ഇത് എന്താണ് ഇവിടെ നിയമങ്ങൾ എന്താണ്, ഭഗവാൻ ഈശ്വരനായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇതൊക്കെ അവര് ചിന്തിക്കുന്നില്ല. അതേപോലെ പദാർത്ഥം, ജഡപദാർത്ഥം, നമ്മൾ ഈ കാണുന്ന ഭൗതികമായിട്ടുള്ള ജഡപദാർത്ഥവും ആത്മാവും തമ്മിൽ ഒരു വ്യത്യാസവും അവർക്ക് മനസ്സിലാകാൻ കഴിയില്ല. ആത്മാവിന്റെ നിലനിൽപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോലും ഇല്ല. ആത്മാവുണ്ട്, നമ്മൾ ഈ കാണുന്ന ശരീരമല്ല എന്നുള്ള ഒരു കാര്യം പോലും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അസുര സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവ് ഇല്ലെന്ന് തന്നെ പറയാം. അവർക്ക് ഒരു തരത്തിലുള്ള അറിവ് പോലും അവർക്ക് ഉണ്ടായിരിക്കില്ല. ആർക്ക്, ആസുര സ്വഭാവികൾക്ക്. ഓരോരുത്തർക്കും തന്റേതായ ഒരു സിദ്ധാന്തം ഉണ്ടായിരിക്കും. അതെന്താ, ഇവർക്ക് എന്താ, അവർ തന്നെ ഓരോ സിദ്ധാന്തങ്ങൾ കണ്ടുപിടിക്കും. അതായത് ഇവിടെ അവര് ആധികാരികമായിട്ടുള്ള ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നും അല്ല അവർ പെരുമാറുന്നത്. അവരെന്ത് ചിന്തിക്കുന്നോ, യാതൊരു ബേസ്, അതായത് അടിസ്ഥാനമില്ലാതെ അടിസ്ഥാനരഹിതമായ ആ ചിന്താഗതി ആയിരിക്കും അവർക്ക്. അവരുടെ പെരുമാറ്റത്തിന് അവർക്ക് എന്ത് തോന്നുന്നു അത് മാത്രമാണ് അവർ ചെയ്യുക. അപ്പൊ തന്റേതായ ഒരു സിദ്ധാന്തം ഉണ്ടാക്കും അവര്. അവരുടെ ദൃഷ്ടിയിൽ എന്താണ്, ധർമ്മശാസ്ത്രങ്ങളുടെ എന്താ പറയാ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടത് തന്നെ, അതൊക്കെ ആയിരിക്കാം. പക്ഷെ അവര് ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരിക്കില്ല. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ അപൗരുഷേയ എന്ന് പറയാം നമ്മൾ. ധർമ്മഗ്രന്ഥങ്ങളെ അപൗരുഷേയ എന്ന് പറയാം. അപൗരുഷേയ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എഴുതിയതല്ല. കാരണം നമുക്കറിയാം, വ്യാസദേവൻ ആരാണ്, ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ വ്യാസദേവന്റെ രൂപത്തിൽ വന്ന് എഴുതിയതാണ് വേദങ്ങളെല്ലാം. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുക, അതൊരു സാധാരണ മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. ഭഗവാൻ ദൈവികമായിട്ടുള്ള ആ സ്വഭാവമുള്ള അതീന്ദ്രിയ സ്വഭാവമാണ് ഭഗവാന്റെ. പക്ഷെ ഭഗവാൻ അവതരിക്കുമ്പോൾ അല്പബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചിന്തിക്കും, ഭഗവാൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പൊ ഈ ധർമ്മഗ്രന്ഥങ്ങളെ അവര് ഒരു തരത്തിലും വിശ്വസിക്കില്ല. ആര്, ഈ ആസുര സ്വഭാവികൾ. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോ അല്പബുദ്ധയഃ പ്രഭവന്തി ഉഗ്രകർമാണ ക്ഷയയാ ജഗതോ ഹിതാഃ. ഇതാണ് പറയുന്നത്. ഈ നിഗമനങ്ങളെ അവർ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. കൊടും ക്രിയ, ഉഗ്രകർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്, കൊടും ക്രിയകളിൽ. അപ്പൊ ഈ ക്രിയകൾ എന്ന് പറഞ്ഞാൽ അവര് ചെയ്യുന്ന പ്രവൃത്തികൾ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ദോഷകരമായിട്ടാണ് അത് ബാധിക്കുന്നത്. മറ്റുള്ളവർക്കും അത് ബാധിക്കും. പക്ഷെ അത് അവരതൊന്നും ചിന്തിക്കില്ല. അവർക്ക് എന്താണ്, സ്വന്തം ഇഷ്ടം, സ്വന്തം സിദ്ധാന്തം, അതിനനുസരിച്ച് അവർ പെരുമാറുകയും ചെയ്യും. സഹജീവികളോട് ഒരു കാരുണ്യവും അവർക്ക് ഉണ്ടായിരിക്കില്ല. മറ്റുള്ള മനുഷ്യന്മാരെ ആകട്ടെ, മറ്റുള്ള മൃഗങ്ങളെ ആയാലും അവർക്ക് ഉപദ്രവിക്കാൻ യാതൊരു സങ്കടവും അവർക്ക് തോന്നാറില്ല. ഇപ്പൊ നമുക്ക്
ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത് എന്താണ്? ഈ അണ്വായുധം, ന്യൂക്ലിയർ വെപ്പൺ എന്ന് പറയും. പക്ഷെ ഇതുകൊണ്ട് ആർക്ക് ഉപയോഗമാണ് അല്ലെ? ഇത് യുദ്ധത്തിൽ അവർ യുദ്ധം ചെയ്യുന്നു, മറ്റുള്ളവരെ നശിപ്പിക്കാനും മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് നേട്ടം? ആർക്ക് എന്താണ് ഉപയോഗം അല്ലെ? പക്ഷെ അവരതൊന്നും ഇതൊക്കെയാണ് ഉഗ്രകർമ്മം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കും നമ്മൾ ആധുനികമായിട്ട് വളരെ പുരോഗമിച്ചു കഴിഞ്ഞു എന്ന്. പക്ഷെ ഇതിൽ നിന്ന് ആർക്കും ഉപയോഗമില്ല. അവര് മറ്റുള്ളവരെ ഹിംസിച്ചുകൊണ്ട് ക്രൂരമായ ദുരിതപൂർണമായ കർമ്മങ്ങളിൽ ഏർപ്പെടും. അതാണ് ഈ പറയുന്നത് ഉഗ്രകർമ്മം. ഈ ഈ നിഗമനങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ സിദ്ധാന്തങ്ങൾ, അവരുണ്ടാക്കി കഴിഞ്ഞ സിദ്ധാന്തങ്ങൾ, അത് അവർക്ക് ശരിയാണ്. അത് ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ഒരു സിദ്ധാന്തങ്ങളെ അവർ സൃഷ്ടിക്കുകയും അതിനെ പിന്തുടരുകയും പിന്നെ അവർ ചെയ്യും. പിന്നെ എന്താണ്? അല്പബുദ്ധികളാണ്. അത് ഭഗവാൻ പറയുന്നത് അല്പബുദ്ധയ. അവരുടെ ബുദ്ധി വളരെ കുറഞ്ഞ നിലയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ശാസ്ത്രങ്ങളിലോ ആചാര്യന്മാരിലോ ഒന്നും തന്നെ വിശ്വാസമില്ലാതെ തനിക്ക് എന്ത് തോന്നുന്നു അത് പ്രവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്കും അവര് ജീവിതം നരകതുല്യമാക്കി തീർക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ എന്താണ്? മാനവ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ അത് മുന്നോട്ട് ഒന്നും കൊണ്ടുപോകുന്നില്ല. കാരണം അതിൽ നിന്ന് ആർക്കും ഒരു ഉപയോഗമില്ല. അതൊക്കെ വെറും ഉഗ്രകർമ്മങ്ങളാണ് അവര് ചെയ്തുകൊണ്ട് പോകുന്നത്. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെ കുറിച്ചാണ് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവത്ഗീത എത്രയോ വർഷങ്ങൾക്ക് മുന്നെയാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ? നമുക്കറിയാം. അപ്പൊ ഭഗവാൻ ആ കാലത്ത് തന്നെ ഭഗവാൻ ഇതൊക്കെ പ്രവചിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് സംഭവിക്കുന്നത് വരുന്ന കാലങ്ങളിൽ. അണ്വായുധത്തെ അപ്പൊ ഭഗവാൻ നേരത്തെ പറയണ അണ്വായുധത്തെ കുറിച്ച് പറയണ, അതായത് ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം ഇവർ കണ്ടുപിടിക്കും. എന്നിട്ട് ഇവരെന്താ തമ്മിൽ യുദ്ധം ചെയ്ത് എല്ലാം നശിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ആർക്കും ഒരു ഉപയോഗമില്ലാത്തതാണ് ഈ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള നേട്ടങ്ങൾ. അപ്പൊ ഏതൊരു അവസരത്തിലും മഹായുദ്ധം ഉണ്ടാകാം. അണ്വായുധങ്ങൾ നാശം വിതയ്ക്കാം. അതാ പറയുന്നത്. യുദ്ധം ഉണ്ടാകുമ്പോൾ ആർക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? അപ്പൊ മനുഷ്യകുലത്തെ തന്നെ അവർ നശിപ്പിക്കാൻ മാത്രമാണ് ഇങ്ങനെയുള്ള ആ ഉഗ്രകർമ്മങ്ങളിൽ അവർ ഏർപ്പെടുന്നത്. അവ ലോക സംഹാരത്തിനു വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടവയാണ്. ഇതിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ ഭഗവാൻ നേരത്തെ തന്നെ പ്രവചിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ ചെയ്യാൻ പോകുന്ന. ആര്? അല്പബുദ്ധികൾ. ഇവർക്ക് അത്രേ ബുദ്ധിയുള്ളൂ. ഇതിവിടെ സൂചിപ്പിക്കുകയാണ്. ഈശ്വര വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം എന്താ പറയാ അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ഇപ്പൊ ഈശ്വരനിൽ വിശ്വാസം വെക്കുകയാണെങ്കിൽ നമുക്കിതിനൊന്നും തുനിയേണ്ട ആവശ്യമില്ല അല്ലെ? ഇതൊക്കെ എന്തുകൊണ്ട് കണ്ടുപിടിക്കുന്നു? മറ്റുള്ളവർ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം, എന്താ പറയാ ആ ദേഷ്യം, പിന്നെന്താ പറയാ അസൂയ അല്ലെ? ഇതൊക്കെ കാരണമാണ് ഒരു യുദ്ധത്തിന് അല്ലെ? യുദ്ധം ഉണ്ടാകുമ്പോൾ സർവനാശം സംഭവിക്കുകയാണ്. പക്ഷെ അവർക്ക് ഈശ്വരനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആ പ്രവർത്തനങ്ങളൊക്കെ അവര് ചെയ്യുന്നതും ഇങ്ങനെയുള്ള ആ ഭൗതികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെ ഉണ്ടാക്കുന്നതും കണ്ടുപിടുത്തങ്ങൾ ചെയ്യുന്നതും. പിന്നെ ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടി അല്ല തന്നെ. ഇതൊക്കെ അവർ ചെയ്യുന്നത് എന്തെങ്കിലും ഒരാൾക്ക് ഉപയോഗത്തിന് വേണ്ടിയിട്ടാണോ? അല്ല. അത് ലോകക്ഷേമത്തിനാണോ സമാധാനത്തിനാണോ? ഇതിൽ നിന്ന് മറ്റുള്ളവർക്ക് സമാധാനമാണോ ഉണ്ടാകുന്നത്? യുദ്ധത്തിന്റെ ആ ഒരു സിറ്റുവേഷൻ, ആ സന്ദർഭത്തിൽ ആർക്കാണ് മനസമാധാനം ഉണ്ടാകുന്നത്? ആർക്കും ഇല്ല. അപ്പൊ ഒരാളുടെ മനസമാധാനത്തിന് വേണ്ടിയിട്ടോ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ ഒന്നും അവര് പ്രവർത്തിക്കാറില്ല. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമുധാന്വിതം മോഹാൻ ഗൃഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഹ. ഇവിടെ എന്താ പറയുന്നത്? അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ അകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ഇവർക്ക് എന്താണ്? അവർക്ക് ക്ഷണികമായ, അതായത് അവർ വിചാരിക്കുന്നത് അവരുടെ ആ മനസ്സിൽ അവരെന്ത് ചിന്തിച്ചു അത് മാത്രമാണ് സത്യം. ബാക്കിയൊന്നും അവർക്ക് സത്യമല്ല. സിദ്ധാന്തങ്ങൾ അവർ തന്നെ സൃഷ്ടിക്കുന്നു. അതിൽ അവർ വിശ്വസിച്ച് ക്ഷണികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ? മനുഷ്യന്റെ ആ നശ്വരമായ ഈ ശരീരത്തെ കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. ഉള്ളിൽ ശാശ്വതമായ ആത്മാവിനെ കുറിച്ച് അവർക്ക് യാതൊരു ജ്ഞാനവും ഉണ്ടായിരിക്കില്ല. അടക്കാനാവാത്ത കാമം എന്ന് പറഞ്ഞ ആഗ്രഹം. നമുക്കറിയാലോ, ആ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. 61, 62 ശ്ലോകം അതാ പറയുന്നത്. നമുക്ക് അടക്കാനാവാത്ത കാമം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ആദ്യം ചിന്തിക്കും. എന്നിട്ടത് കാമമായി മാറുന്ന അത് നടക്കാതെ വരുമ്പോൾ ദേഷ്യം, അതാണ് കോപമായി മാറുക. പിന്നെ അങ്ങനെ നമ്മുടെ സ്മൃതി വിഭ്രമഹ, പിന്നെ എന്താണ് സംഭവിക്കുക? ബുദ്ധിനാശ, വ്യാമോഹം, ബുദ്ധിനാശം, അങ്ങനെ നമ്മുടെ അധപതനം തുടങ്ങുകയാണ് അവിടുന്ന്. അതാ പറയുന്നത് ഇവർക്ക് എന്താണ്? ദംഭം. അതാണ് നമ്മൾ പറയുന്നത്. ദംഭം എന്ന് പറഞ്ഞാൽ ആ പ്രദർശിപ്പിക്കൽ, അഹങ്കാരം ഉണ്ടായിരിക്കും അവർക്ക്. ദുരഭിമാനം, അവരുടെ ശരീരത്തെ ചൊല്ലിട്ടോ അവരുടെ സ്ഥിതി, അവരിപ്പോ ഏത് പൊസിഷനിലാണ്, അവരുടെ കഴിവിനെ കുറിച്ചോ എല്ലാം ഒരു ദുരഭിമാനം ഉണ്ടായിരിക്കും അവർക്ക്. എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായി, ശരിയും തെറ്റും ഒന്നും തന്നെ അവർക്കറിയില്ല. കാരണം ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ അവർ നോക്കുന്നില്ല.
അതുകൊണ്ടാണ് ഇപ്പൊ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ, കാണുമ്പോൾ നമുക്ക് ശരി ഏതാ തെറ്റേതാ മനസ്സിലാകും. പക്ഷെ അല്ല എങ്കിൽ നമ്മൾ വ്യാമോഹിതരാകും. വ്യാമോഹിതരായി കഴിഞ്ഞാല് ശരി ഏതാ തെറ്റേതാ അറിയില്ല. പിന്നെ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി. അവർക്ക് ക്ഷണിക സുഖം മാത്രം. അവർക്ക് എന്താണ് ആ മൊമെന്റസ് പ്ലഷർ എന്ന് നമ്മൾ പറയും. അത്രമാത്രം. ഇപ്പൊ എന്ത് കിട്ടുന്നു എനിക്ക് സുഖം, അത് മാത്രം താൽക്കാലികമായിട്ടുള്ള സുഖമാണ്. ഇതൊക്കെ നമ്മൾ പറയാലോ. ആനന്ദം ശാശ്വതമായത് ഇവിടെ കിട്ടില്ല. കാരണം ഇത് ദുരിതപൂർണമാണ്, അശാശ്വതമാണ് ഭൗതിക ലോകം. പക്ഷെ ഇതൊന്നും അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങളാണ് അവര് ചെയ്തു വരുന്നത് എന്നാണ് ഇവര് പറയുന്നത്. എങ്കിലും ലോകം ചില എന്താ പറയാ കൃത്രിമ ഉപയോഗങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായ ഒരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. അപ്പൊ ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും എന്താണ് കൃത്രിമമായിട്ട് ആർട്ടിഫിഷ്യൽ എന്ന് പറയില്ലേ നമ്മൾ, അപ്പൊ കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായ ഒരു ബഹുമതി സൃഷ്ടിക്കുക. അതായത് ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ എന്ത് ചെയ്യും, അവര് സ്വയം എന്താ പറയാ അവര് തന്നെ ഒരു ആചാര്യനായി പെരുമാറുകയും പിന്നെ മറ്റുള്ള ജനങ്ങളെ, അവരെ ഫോളോ ചെയ്യുന്ന ജനങ്ങളെ അവര് എന്താ പറയാ വഞ്ചിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഈ അവരെ അനുസരിക്കുന്ന ജനങ്ങൾ എന്താണ്, ഇവരെ ദൈവമായി കാണുകയും ഇവരെ ഈശ്വരനായി കണ്ടുകൊണ്ട് അവരെ ഇങ്ങനെ പിന്തുടർന്ന് നടക്കും. അപ്പൊ നരകത്തിലേക്ക് എന്താ പറയാ വഴുതി ഇറങ്ങുമ്പോഴും തങ്ങൾ ശരിക്കും മുന്നേറുകയാണെന്നാണ് അവർ കരുതുന്നത്. അപ്പൊ സാധാരണയായിട്ട് ഭൗതിക ലോകത്ത് അവർക്ക് തോന്നുന്നതായിരിക്കും ഞാനെല്ലാം വളരെ മുന്നോട്ടാണ് പോകുന്നതെന്ന്, ഭൗതികമായി നേട്ടങ്ങളാണ് അവർ കിട്ടുന്നതെന്ന് അവർ വിചാരിക്കുമ്പോഴും അവരെവിടേക്കാണ് വഴിയൊരുക്കുന്നത്, നരകത്തിലേക്ക്. അത് അവരറിയുന്നില്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ അവർ നരകത്തിലേക്കാണ് അവർ ചെന്ന് പതിക്കുന്നത്. പക്ഷെ അത് അവരറിയുന്നില്ല. അവർ ചിന്തിക്കുകയാണ് ഞാൻ വളരെ പുരോഗമിച്ചു, ഭൗതികമായിട്ട് ഞാൻ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണെന്ന്. പക്ഷെ അവരുടെ ആ പ്രവൃത്തി, അവരുടെ ആ ഒരു ബിഹേവിയർ ആസുരികമായതുകൊണ്ട് അവർ നരകത്തിലേക്കാണ് വഴി ഒരുക്കുന്നത്. അത് അവർ അറിയുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. മേയാം ച പ്രളയാന്താം ഭാഷിതാഹ കാമോപഭോഗ പരമാ ഏതാവദതി നിശ്ചിതാഹ ആശാപാശതൈർബദ്ധ കാമക്രോധാ പരായണാഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യം ആവശ്യമെന്ന് കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ എന്താ പറയാ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ അവരെ കുറിച്ച് പറയാനത് അവരെന്താ ചെയ്യുന്നത്, അവർക്ക് ഈ ഇന്ദ്രിയ വിഷയങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഇന്ദ്രിയങ്ങളുണ്ട് 5, ആ 5 ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പൊ ഈ നമുക്കിപ്പോ നമ്മൾ പറഞ്ഞില്ലേ ആ 5 ഇന്ദ്രിയങ്ങൾക്കും ആ ഉയർന്ന രുചി കൊടുക്കുമ്പോൾ അതെന്താണ്, താഴ്ന്ന രുചിയായ ഇങ്ങനെയുള്ള ക്ഷണികമായ സുഖഭോഗങ്ങളിൽ അത് ആകൃഷ്ടമാകില്ല നമ്മുടെ മനസ്സ്. പക്ഷെ നമ്മൾ ഈ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളാണ് കൊടുക്കുന്നത്. അതൊക്കെ ശാശ്വതമല്ല, ക്ഷണികമാണ്. ഇന്ന് നമുക്ക് സുഖം തോന്നുന്നത് കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്കത് ദുഃഖമായി തീരും. അത് അവർ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് എന്താ ചെയ്യുക, ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടിയിട്ട്, ആ ഇന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, വേണ്ടാത്ത കാര്യങ്ങളിൽ അവർ ഇടപെടും. എന്നിട്ട് എന്താണ്, മാനുഷിക സംസ്കാരത്തിന്റെ പ്രാധാന്യം ആവശ്യമെന്ന് അവർ കരുതാണ്. ഇതൊക്കെ അവർ വിചാരിക്കുക എന്താണ്, ഒരു മനുഷ്യനായി നമ്മൾ ജനിച്ചു കഴിഞ്ഞാല് ഈ ജീവിതത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണെന്നൊക്കെ അവർ തെറ്റിദ്ധരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ ശ്രദ്ധിക്കാറ്. പിന്നെ അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലത. അവർക്ക് എന്താ സമാധാനം ഉണ്ടായിരിക്കുമോ? ഒരിക്കലും ഉണ്ടാകില്ല. കാരണം എന്താണ്, ഇതൊക്കെ ഭഗവാന്റെ എന്താ പറയാ ഇച്ഛയ്ക്ക് വിരുദ്ധമായി നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ എങ്ങനെ അവർക്ക് സമാധാനം ഉണ്ടാകുന്നത്? അപ്പൊ വ്യാകുലതയോടെയാണ് അവര് പിന്നീടുള്ള ജീവിതം മുഴുവനും അവർക്ക് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ അനേകായിരം ആഗ്രഹങ്ങളുടെ ഫലമായിട്ട് എന്താണ്, ഈ കാമക്രോധങ്ങൾ അത് അടക്കാനാവില്ല അവർക്ക്. കാരണം ഒന്ന് കഴിഞ്ഞാ ഒന്ന് ഈ കാമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നിൽക്കില്ല. തിരമാലകൾ പോലെ ഒന്ന് കഴിഞ്ഞ ഒന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്കെല്ലാം നടത്തി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമുക്കറിയാം നമ്മൾ ആഗ്രഹിക്കുന്നു, ഉള്ളിൽ പരമാത്മാവുണ്ട്, ഭൗതിക പ്രകൃതിയുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുക. പക്ഷെ നമ്മൾ എന്താണ്, അടക്കാനാവാത്ത ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അത് നടന്നില്ല എന്ന് വരുമ്പോൾ നമുക്കത് ക്രോധമായി തീരും. പിന്നെ ക്രോധമായി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. കാരണം ആ തൃപ്തി വരാത്ത ആഗ്രഹങ്ങൾ, സാധിക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അതിനൊക്കെ ഇവർ അധീനരായി, കാമക്രോധത്തിന് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ചിലർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, ഒരു വീട് വെക്കണമെന്നോ. അപ്പൊ ആ വീട് വെക്കണം എന്നുള്ള ആഗ്രഹം അത് ന്യായമായ
രീതിയിലാണെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും ഒരാള് മരിക്കും മുന്നേ ഇത്ര സമ്പാദിക്കും, ഇത്ര വിദ്യാഭ്യാസം നേടിയെടുക്കും, ഇന്ന പോലെ അവർ ജീവിക്കും എന്നുള്ളതൊക്കെ ഭഗവാന് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് മറ്റുള്ളവരെ കാണുമ്പോൾ അവരെക്കാൾ ശ്രേഷ്ഠരായി നമുക്ക് ജീവിക്കണം എന്നുള്ള അത്യാഗ്രഹത്തിൽ നമ്മൾ കുറെ ആഗ്രഹിക്കും. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അന്യായമായിട്ടെങ്കിലും എന്റെ ആഗ്രഹം നടത്തണം എനിക്ക്. മറ്റുള്ളവർക്ക് അത് ദോഷമായാലും, അതിപ്പോ ധർമ്മശാസ്ത്രങ്ങളുടെ എന്താ പറയാ കണ്ണിലൂടെ നോക്കുമ്പോൾ അതൊക്കെ തെറ്റായ കാര്യങ്ങളായിരിക്കാം. പക്ഷെ എങ്കിലും അവരെന്ത് ചെയ്യും? അന്യായമായിട്ടാണെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അവർ വിചാരിക്കും ഈ ധനം നമ്മളെ ലാസ്റ്റില് രക്ഷപ്പെടുത്തും എന്നല്ലേ. മരണസമയത്ത് നമ്മൾ സമ്പാദിച്ചു കൂട്ടിയ ധനമാകട്ടെ, നമ്മുടെ ഇതൊന്നും തന്നെ നമ്മൾ സമ്പാദിച്ചു കൂട്ടിയ ഇതൊന്നും തന്നെ, വീടാകട്ടെ, ഭാര്യ, മക്കൾ, ഇതൊന്നും തന്നെ നമ്മുടെ ആവശ്യത്തിന് വരില്ല. മരിക്കുന്ന സമയത്ത് നമ്മുടെ എന്താണ് വരിക? നമ്മൾ ഭഗവാന്റെ ശരണം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മ മാത്രമാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. അല്ലാതെ നമ്മൾ സമ്പാദിച്ചു കൂട്ടി അന്യായമായിട്ട് ആ സമ്പാദിച്ച ഒന്നും തന്നെ നമ്മുടെ അടുത്ത് നിൽക്കില്ല മരണസമയത്ത്. ഇവരുടെ സ്വഭാവം അതാണ്. അന്യായമായിട്ടാണെങ്കിലും എന്റെ ആഗ്രഹങ്ങളെ ഞാൻ പൂർത്തീകരിക്കണം എന്നുള്ള തെറ്റിദ്ധാരണ. ആസുര സ്വഭാവി ഈശ്വരനിലോ പിന്നെ തന്നിൽ തന്നെയുള്ള ആ പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. അപ്പൊ അവർക്ക് എന്താണ്? അവരുടെ ഇന്ദ്രിയ സുഖങ്ങൾ, അവരുടെ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഉള്ളിലുള്ള ആ ഭഗവാനെയോ ആ ഈശ്വരനായ ആ എന്താ പറയാ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെയോ, അല്ലെങ്കിൽ ഉള്ളിൽ വസിക്കുന്ന പരമാത്മാ രൂപത്തിൽ വസിക്കുന്ന ആ ഭഗവാന്റെ രൂപം, ആ പരമാത്മാ രൂപത്തെയോ അവര് വിശ്വസിക്കില്ല. വിശ്വസിക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യും? ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രമാണ് അവർ എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊരു ബോധം ഉണ്ടെങ്കിൽ നമുക്കറിയാം അല്ലെ, ഒരുപാട് സാക്ഷിയുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ചിന്തിക്കും ആരും കാണുന്നില്ല എന്ന്. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നമ്മൾ ചിന്തിക്കുന്നതിന് പോലും സാക്ഷിയുണ്ട്. നമ്മൾ പറയില്ലേ, ഉപദൃഷ്ട അനുമന്താച്ച. ഭഗവാൻ എന്താണ്? ഉപദൃഷ്ട അനുമന്ത. ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് എല്ലാം നിരീക്ഷിക്കുകയാണ്, സൂപ്പർവൈസ് ചെയ്യാണ്. അതേപോലെ അനുമതി കൊടുക്കുന്നുണ്ട് ഭഗവാൻ, പെർമിറ്റർ, അങ്ങനെ പറഞ്ഞു. അപ്പോ ഭഗവാൻ എല്ലാം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. നമുക്ക് ചിന്തിക്കും ആരും കാണുന്നില്ല എന്ന്. അപ്പോ തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നു എന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്താണ്? ഈ ആസുര സ്വഭാവമുള്ളവർക്ക് ധർമ്മശാസ്ത്രങ്ങളുടെ വെളിച്ചമില്ല, ഒരു ഗുരുവിന്റെ സഹായമില്ല, ഒരു ഗുരുവിന്റെ എന്താ പറയാ ആ ഒരു ഗൈഡൻസ് എന്ന് പറയില്ലേ നമ്മള്, അതൊന്നും ഇല്ല അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒന്നും കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അവര് അജ്ഞാനത്തിലാണ്, തമോ ഗുണത്തിലാണ്. അജ്ഞാനത്തിൽ നിന്നുകൊണ്ട് അവർക്ക് എന്താണ്? അവരെപ്പോഴും ഉള്ളിൽ ആ സാക്ഷിയായി കുടികൊള്ളുന്ന പരമാത്മാവിനെ അവർ തിരിച്ചറിയുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ആരാണ് സാക്ഷി? വ്യക്തിഗത ജീവാത്മാവ് ചെയ്യുന്ന സകല കർമ്മങ്ങൾക്ക് സാക്ഷി ആരാണ്? പരമാത്മാവാണ്. ഉപനിഷത്തിൽ പറയുന്നുണ്ട്, 2 പക്ഷികൾ ഒരേ വൃക്ഷത്തിന്മേലുണ്ട്. നമ്മൾ എപ്പോഴും ഉദാഹരണം കൊടുക്കുന്നുണ്ട് അല്ലെ. ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പിന്മേലിരിക്കുന്ന 2 പക്ഷികളുണ്ട്. ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും. ഒന്ന് ശാഖതോറും പറന്ന് കയ്പും മധുരവുമുള്ള ഫലങ്ങൾ ഭുജിക്കുകയാണ്. അത് കയ്പും മധുരവും എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തോ ആ കർമ്മങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭഗവാൻ ഒരു രൂപം തന്നിട്ടുണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് ഇപ്പൊ ഈ ജന്മത്തില് സുഖവും ദുഃഖവും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് മാറി മാറി കിട്ടും. അപ്പൊ അതേപോലെ ദുഃഖം കിട്ടുമ്പോൾ നമ്മൾ കയ്പുള്ളതും, സുഖം കിട്ടുമ്പോൾ മധുരമുള്ള ഫലങ്ങളാണ് നമ്മൾ ഭുജിക്കുന്നത്. മറ്റേതാകട്ടെ സാക്ഷിയായി നിലകൊള്ളുന്നു. ഏത്? പരമാത്മാവായ പക്ഷി ഒന്നും ചെയ്യില്ല. പക്ഷെ ഈ ജീവാത്മാവായ പക്ഷി ചെയ്യുന്നതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് സാക്ഷ്യം വഹിക്കുകയാണ്. ആര്? പരമാത്മാ. അപ്പോ വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങളും നോക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. അതാണ് സാക്ഷിയായി നിൽക്കുന്നത്. ഇതമദ്യ മയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തീദമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതഃ ശത്രുർ ഹനിഷ്യേ ച പരാനപി ഈശ്വരോഹം അഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോ ബീജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിതാഃ. ഇവിടെ എന്താ പറയുന്നത്? അസുര സ്വഭാവം. ഇപ്പൊ അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും. അവരെന്തൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, അതൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. അതായത് അവർ ചിന്തിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. അപ്പൊ അവരുടെ കാൽക്കുലേഷൻ ആണ്, അവരുടെ എന്താ കണക്ക് കൂട്ടലാണ് ഇതൊക്കെ. അതായത് ഇന്ന് എനിക്ക് ഇത്ര ധനമുണ്ട്, ഇനി അത് കുറച്ചും കൂടി അധ്വാനിച്ചു കഴിഞ്ഞാൽ ഇനി അത് എനിക്ക് കൂട്ടാൻ പറ്റും. പക്ഷെ അല്ല, നമ്മൾ എത്ര തന്നെ അധ്വാനിച്ചാലും ഭഗവാന്റെ ഒരു
കരുണ വേണം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ നമ്മൾ ഒരു രൂപ പോലും നമുക്ക് കൂട്ടിത്തരില്ല ഭഗവാൻ, അത് കുറഞ്ഞും തരില്ല. ഭഗവാന്റെ ഒരു നിശ്ചയമുണ്ട്, ഇന്ന ജന്മത്തിൽ ഇത്രയേ നിനക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ, ഇത്രയേ നീ നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അത്രയേ കിട്ടുള്ളൂ. പക്ഷെ അവരുടെ ചിന്താഗതി എന്താണ്? ഇന്ന് ഇത്ര ഉണ്ടെങ്കിൽ നാളെ അത് ഇനിയും വർദ്ധിച്ചു വരും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ചിന്താഗതി, കണക്കുകൂട്ടൽ. അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്. അപ്പൊ അവർക്ക് വേർതിരിക്കുകയാണ്, ഇതെന്റെ ശത്രു. ആ പണത്തിന്റെ അഹംഭാവം ഉണ്ടായിരിക്കും. പിന്നെ മറ്റുള്ളവരെ കാണുമ്പോൾ ഇതെന്റെ ശത്രുവാണ്, ഇതെന്റെ മിത്രമാണ് എന്നിങ്ങനെയുള്ള ആ കാണലുണ്ടായിരിക്കും. പിന്നെ ഞാൻ അയാളെ കൊന്നു. ഇപ്പൊ ശത്രുവാണെങ്കിൽ ഒരാൾ കൊല്ലുമ്പോൾ എന്താ വിചാരിക്കുക? ഞാൻ അയാളെ കൊന്നു എന്ന് അദ്ദേഹം ചിന്തിക്കും. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. എന്താണ്? ആ പണത്തിന്റെയോ അവരുടെ ആ പൊസിഷൻ സ്ഥാനത്തിന്റെയോ ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും അവർക്ക്. ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്. നമ്മൾ പറയില്ലേ, ആധിപത്യ ഭ്രമം ഉണ്ടായിരിക്കും. എല്ലാത്തിനെയും കീഴടക്കാനുള്ള ഒരു ഭ്രമം. അതാണ് തെറ്റിദ്ധാരണ. നമ്മുടെ ആ അസ്തിത്വത്തെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അത് ചെയ്യില്ല. കാരണം നമ്മൾ ഭഗവാന്റെ സേവകരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ആധിപത്യ ഭ്രമം നമുക്കുണ്ടാകില്ല. അപ്പൊ പറയുന്നത്, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്. തെറ്റിദ്ധരിക്കുകയാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. ഇതൊക്കെയാണ് അവരുടെ കണക്കുകൂട്ടൽ. കുലീനരായ ബന്ധുമക്കൾ എനിക്കുണ്ട്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കുകയും ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ അവർ എല്ലാം അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അവരെന്താണ്? അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അവർക്ക് ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ശരിയായ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്താഗതി അവർക്ക് വരുന്നത്. ചിത്രത്തിൽ നമുക്ക് ആരെ കാണുന്നത്? കംസനെ കാണാണ്ട്, അവിടെ രാവണനെ കാണാണ്ട്, ഇവിടെ ഹിരണ്യകശിപു അല്ലെ. അപ്പൊ ഓരോരുത്തരും എന്താണ് ചെയ്യുന്നത്? അവർക്കൊക്കെ ഉള്ള അഹങ്കാരത്തെ കുറിച്ചാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. അപ്പൊ കംസനാണെങ്കിലും ചിന്തിക്കുകയാണ്, ഇതെന്റെ ശത്രു. എന്താ? സ്വന്തം അനിയത്തിയായ ദേവകി അല്ലെ. ആ ദേവകിയുടെ 8ാമത്തെ പുത്രൻ കൊല്ലും എന്ന് വധിക്കും കംസനെ എന്ന് കേട്ട ഉടനെ എന്ത് ചെയ്തു? ആ ദേവകിയെ വധിക്കാൻ വധിക്കാൻ നോക്കി. അപ്പോ അത്രേ ഉള്ളൂ. അതുവരെ പെങ്ങളായിരുന്ന ദേവകി ആ ദേവകിയുടെ പുത്രൻ എന്നെ വധിക്കും എന്ന് കേട്ട ഉടനെ ദേവകി ശത്രുവായി മാറി. അപ്പൊ അവർക്ക് ഇത്രേ ഉള്ളൂ, ഒരാൾ ശത്രുവാകാനും ഒരാൾ മിത്രനാകാനും അധികം സമയമൊന്നും വേണ്ട അവർക്ക്. അതേപോലെ രാവണന്റെ അഹങ്കാരം എന്താണ്? എനിക്ക് ഒരുപാടുണ്ട്, ഞാൻ എല്ലാത്തിനെയും കീഴ്പ്പെടുത്തും, ഞാൻ ഉടമയാണ് എല്ലാത്തിന്റെയും എന്നുള്ള അഹങ്കാരം. അപ്പോ ആരാണ്? സീതാദേവിയെ അപഹരിക്കാൻ ശ്രമിച്ചു, അതിൽ വിജയം നേടി അല്ലെ, അപഹരിച്ചു എന്നുള്ള ആ ചിന്താഗതി രാവണന്റെ. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. അവസാനം രാവണനും അതേപോലെ മറ്റുള്ള സ്ത്രീകളിലെ ആകർഷണം തോന്നുക, ഇതൊക്കെയാണ് അവർക്ക് കുഴപ്പം. പിന്നെ അതേപോലെ ഹിരണ്യകശിപു സ്വന്തം പുത്രനാണ്, ഭഗവാന്റെ അടുത്തേക്ക് അടുക്കാൻ ഒരു തരത്തിലും അനുവദിച്ചിരുന്നില്ല. ആര്? ഈ ഹിരണ്യകശിപു. അപ്പൊ ഇവരൊക്കെ അസുരന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ഇവരുടെ ഗുണങ്ങളൊക്കെ അങ്ങനെയുള്ളതാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചോ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് എന്താ പറയാ, വലഞ്ഞു വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവരെന്ത് ചെയ്യുന്നു? നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇവർക്ക് എന്താണ് ഡെസ്റ്റിനേഷൻ? നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ, അവരുടെ രാജവീതിയെ ഒരുക്കാണ്. ഏതിലേക്ക്? നരകത്തിലേക്കുള്ള രാജവീതിയെ അവർ ഒരുക്കാണ്. അപ്പൊ ഇങ്ങനെ സ്വഭാവങ്ങൾ പുലർത്തിക്കൊണ്ട് അവർ പെരുമാറുമ്പോൾ അവരെന്താണ്? പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞു വ്യാമോഹത്തിന്റെ, അതായത് അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ ഒന്ന് കഴിഞ്ഞ ഇങ്ങനെ വരുന്ന ആ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രമാണ് അവർക്ക് ആസക്തി ഉണ്ടാവുക. വേറെ ഒന്നില്ല. ശാശ്വതമായ ആത്മാവിന്റെ ചിന്ത അവർക്ക് ഒരിക്കലും വരുന്നില്ല. അത്യാസക്തരായി അവർ നരകത്തിലേക്ക് ചെന്ന് വീഴുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. ആസുര പ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു, മറ്റുള്ളവരെയെല്ലാം ബലി കഴിച്ചും തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. മറ്റുള്ളവർക്ക് എന്ത് ദ്രോഹം ചെയ്താലും എനിക്ക് ഇവിടെ സുഖമായിട്ടിരിക്കാം എന്നൊക്കെ അവരുടെ തെറ്റിദ്ധാരണയാണ്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അതാണല്ലോ സംഭവിച്ചത്. ഹിരണ്യകശിപു എന്താ പറഞ്ഞിരുന്നത്? സ്വന്തം മകനോട് പറഞ്ഞു അല്ലെ. മകൻ പറഞ്ഞു, നാരായണനാണ് എല്ലാം എന്ന് പറയുമ്പോ, അല്ല, സ്വന്തം അച്ഛനായ എന്നെ നീ വാഴ്ത്തണം, ഞാനാണ് ഇവിടുത്തെ എല്ലാം, ഞാനാണ് പരമേശ്വരൻ, ഞാനാണ് എല്ലാം എന്ന് ആ ഹിരണ്യകശിപു മകനെ പഠിപ്പിച്ചിരുന്നു. പക്ഷെ മകൻ അതിനെ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് മകനെ കൊല്ലാൻ പോലും ഏത് രീതിയിലും അവർക്ക് സ്വന്തം ആ മോനെ പോലും വധിക്കാനാണ് ഹിരണ്യകശിപു ഉത്തരവിട്ടത് അല്ലെ. അപ്പൊ അങ്ങനെയാണ് അവരുടെ സ്വഭാവം. അത്തരം ഒരു എന്താ പറയാ ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, ഇങ്ങനെയുള്ള സ്വഭാവക്കാര്. അതായത് ഇപ്പൊ ഹിരണ്യകശിപു എന്താ പറഞ്ഞിരുന്നേ? അവരുടെ അനുയായികളോടൊക്കെ പറഞ്ഞത് എന്റെ അമ്പലങ്ങൾ പണിയണം. അപ്പൊ എവിടെ നോക്കിയാലും ഹിരണ്യകശിപുവിന്റെ ആയിരുന്നു അമ്പലങ്ങളൊക്കെ. അപ്പൊ ഈ അനുയായികളോട് അവരെന്താ പറയാ? നീ എന്തിന് മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ? അതായത് നമ്മൾ പറഞ്ഞില്ലേ, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോ ഞാനും
ഈശ്വരനാണ്, നീയും ഈശ്വരൻ, അപ്പൊ നമ്മളൊക്കെ ഈശ്വരനാണ് എന്നുള്ള തെറ്റിദ്ധാരണ. അപ്പൊ നീ തന്നെ ഈശ്വരനല്ലേ, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അവർക്ക് കാരണം ഏതെങ്കിലും ധർമാധികാരികമായിട്ടുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ അവർ വിശ്വാസം പുലർത്തുന്നില്ല. അതുകൊണ്ട് എന്ത് പറയും, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, മരിച്ചുപോയി ഈശ്വരൻ എന്നിങ്ങനെ. ഇതൊക്കെ അവരുടെ ചിന്താഗതി. ഇങ്ങനെയാണ് ആസുര സ്വഭാവികള് അനുയായികളോടൊക്കെ പറഞ്ഞ് അവരെ നയിക്കുന്ന രീതി. അതുകൊണ്ടാ പറയുന്നത് നമ്മൾ വെളിച്ചത്തിന്റെ കണ്ണുണ്ടായിരിക്കണം നമുക്ക്, ജ്ഞാനചക്ഷുഷ ഇല്ലെങ്കിൽ നമ്മളും ഇതുപോലെ വല്ലവരുടെയൊക്കെ അനുയായികളായിട്ട് തീരും. അപ്പോൾ നമ്മൾ അവരെ പിന്തുടർന്ന് ഈ രീതിയിലുള്ള സ്വഭാവം നമുക്കും രൂപപ്പെടും. അതുകൊണ്ടാണ് നമുക്കൊരു ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ്, ഒരു ജീവിതത്തിൽ ഒരു നല്ല ഒരു ഗുരുവിനെ സ്വീകരിച്ച് അവരിൽ നിന്ന് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ ആ വെളിച്ചത്തിലാണ് നമ്മുടെ പെരുമാറ്റങ്ങൾ നമ്മൾ രൂപപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകതയെ അയാൾ നിരാകരിക്കും. എന്താണ്, ഇപ്പൊ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഉപരിലോകങ്ങളുണ്ട്, അധമ ലോകങ്ങളുണ്ട് അല്ലെ. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉപരിലോകങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ ശാശ്വതമല്ല, അവിടെ കുറച്ചു കാലം നിൽക്കും. അതെല്ലാം കഴിഞ്ഞ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, നമ്മൾ പറഞ്ഞു ഈ ഭൂമിയെ കർമ്മഭൂമി എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ ആ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം തീർന്നു പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു നമ്മൾ ഭൂമിയിലേക്ക് തന്നെ വീണ്ടും വന്ന് ജന്മമെടുക്കുന്നു. വീണ്ടും പുതിയൊരു ജീവിതം വീണ്ടും പുനരാരംഭിക്കുന്നു. പക്ഷെ അപ്പൊ നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ആ യജ്ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അത്രയും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തിരിക്കണം. പക്ഷെ ഈ ആസുര സ്വഭാവികൾ എന്ത് പറയും, അതിന്റെ ഒന്നും ആവശ്യമില്ല, നിനക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകണമെങ്കിൽ നീ പുണ്യകർമ്മങ്ങളോ നല്ല കർമ്മങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. തങ്ങൾക്ക് പ്രത്യേകമായൊരു യജ്ഞപ്രക്രിയ കണ്ടുപിടിക്കുമെന്ന് ഉപരിലോകത്തിൽ എത്തുവാനും അത് ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാം എന്നൊക്കെയാണ് ആ ആസുരി സ്വഭാവികൾ വിചാരിക്കുന്നത്. ഉപരിലോകങ്ങളിലേക്ക് പോകാൻ പുണ്യകർമ്മങ്ങളോ നല്ല കർമ്മങ്ങളോ യജ്ഞദാനങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് നമുക്കൊരു യന്ത്രങ്ങളൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ നമുക്ക് ആ ലോകത്തേക്ക് പോകാൻ പറ്റും എന്നൊക്കെയാണ് ഈ ആസുര സ്വഭാവികളെ ചിന്തിക്കുന്നത്. ഇതിന് പറ്റിയ ഉദാഹരണമായിരുന്നു രാവണൻ. കാരണം രാവണന് ഇതേപോലെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതായത് പ്രജകൾക്കൊക്കെ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ പ്രജകൾക്കൊക്കെ സ്വർഗത്തേക്ക് കയറ്റിവിടണം. അതായത് അവർക്ക് അർഹത ഉണ്ടോ ഇല്ലേ അതല്ല, ഏതൊരു തെറ്റ് ചെയ്താലും എങ്ങനത്തെ ഒരു സംഭവം ചെയ്താലും അദ്ദേഹം ഈ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ലോകങ്ങളിലേക്ക് പോകാൻ അർഹത ഇല്ല. എങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും, അതായത് നല്ല കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാത്ത ആൾക്കാർക്ക് പോലും സ്വർഗത്തിലേക്ക് കടത്തിവിടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് രാവണൻ എന്ത് ചെയ്തു, കോണിപ്പടി നമ്മൾ പറഞ്ഞില്ലേ സ്റ്റെയർ കേസ്, ഇവിടെ നിന്ന് എന്താ പറയാ സ്വർഗത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റെയർ കേസ് പണിയാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. അപ്പൊ അങ്ങനെ ഒരു വിഡ്ഢിത്തമൊക്കെ ഇവര് കാട്ടിക്കൂട്ടും. ആര്, ഈ ആസുര ചിന്തകളുള്ള ആൾക്കാര്. പക്ഷെ അതിൽ പരാജയപ്പെട്ടു ആര്, രാവണൻ. അങ്ങനെയൊന്നും സംഭവിക്കുന്നതല്ല. അതാണ് ആത്മസംഭാവിത സ്തബ്ധ ധനമാന മദാൻവിതാഹ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേന അവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായ ഈ സമ്പത്ത്, ദുരഭിമാന ഇവയിൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ എന്താണ്, വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഈ വൈദിക വിധികൾ എന്താണ്, അതായത് ധർമ്മശാസ്ത്രങ്ങൾ എന്താ പറയുന്നത് അതൊന്നും അല്ല അവർ ചെയ്യുക. അവർക്ക് എന്ത് തോന്നും അത് മാത്രമാണ് അവർ ചെയ്യുക. നിഷേധികളാണ്. അതായത് ആധികാരികമായിട്ടുള്ള ധർമ്മഗ്രന്ഥങ്ങളെ സ്വയം അവര് നിഷേധിക്കും. പക്ഷെ സ്വയം സംതൃപ്തി അവർക്ക് എങ്ങനെ ഉണ്ടാവുക, അവരുടെ സമ്പത്തില് അവരുടെ ദുരഭിമാനം ഇവയിൽ വ്യാമോഹിതരായി അവരെന്ത് ചെയ്യും, അഹങ്കാരത്തോടെ. അവർക്ക് ഇതൊക്കെ ഉള്ളപ്പോ എന്താണ്, അഹങ്കാരം ഉണ്ടായിരിക്കും. ഞാൻ മറ്റുള്ളവരെക്കാൾ വളരെ ശ്രേഷ്ഠനാണെന്നുള്ള അഹങ്കാരം ഉണ്ടായിരിക്കും. അവർ ചിലപ്പോൾ വൈദിക വിധികളെ അനുസരിക്കാതെ തന്നെ. അപ്പോ വൈദിക വിധികൾ അവർക്ക് യജ്ഞങ്ങളൊക്കെ ചെയ്യും. എങ്ങനെയാണ്, വൈദിക വിധികളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളല്ല അവർ ചെയ്യുക. അവർക്ക് തന്നിഷ്ടം പോലെ അവർക്ക് എന്ത് സ്വന്തം ഉണ്ടാക്കിയ ആ സിദ്ധാന്തം അടിസ്ഥാനമാക്കിക്കൊണ്ട് അവർ ചില യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കും. ഇപ്പൊ നമുക്ക് ഒരു ആരാണ്, ഭസ്മാസുരൻ നമ്മൾ കേട്ടു അല്ലെ. ഭസ്മാസുരൻ എന്താ ചെയ്തത്, ഭസ്മാസുരനും ആ ധാർമ്മിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതല്ല യജ്ഞം ചെയ്തേ. ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം യജ്ഞം ഒക്കെ ചെയ്യണം എന്നും പറഞ്ഞ് എന്ത് ചെയ്തു, അവസാനം ആ ശിവൻ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് യജ്ഞത്തിലേക്ക് ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ മുറിച്ചിടായിരുന്നു ഭഗവാൻ ആ ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവസാനം ശിവൻ തല വേറെ എന്താ പറയാ വെട്ടിമാറ്റാൻ നോക്കിയതാ, കാരണം യജ്ഞത്തിലേക്ക് ഇടാൻ. അത്രയേ ഉള്ളൂ അവരുടെ ആ ബുദ്ധിവിശേഷം, അത്രയേ ഉള്ളൂ അവർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. കാരണം ആസുര സ്വഭാവികളാണ് അവര്. എന്നിട്ട് അവിടെ ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താണ് ചോദിച്ച വരം, അവരുടെ വരവും അത്ര തന്നെയാ.
എന്ത് വരം ചോദിച്ചു? ഞാൻ ആരുടെ തലയിൽ കൈവയ്ക്കുമ്പോഴും അവരൊക്കെ ഭസ്മമാകട്ടെ എന്ന്. ഇതാണ് അവർ ചോദിക്കുന്നവർ. അവസാനം അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? അപ്പൊ ഇങ്ങനെ ഒരു യജ്ഞം ചെയ്തിട്ട് സ്വയം ഒരു നേട്ടമില്ല, മറ്റുള്ളവർക്ക് ഒരു ഉപയോഗവും ഇല്ലാത്ത ഒരു വരം ചോദിച്ചു. അവസാനം എന്ത് സംഭവിച്ചു? ആ വരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ നാശം സംഭവിച്ചു അല്ലെ? മോഹിനി രൂപമെടുത്ത് വിഷ്ണു വന്നു. അങ്ങനെ ആ ഭസ്മാസുരനെ വളരെ ബുദ്ധിപൂർവകം തോൽപ്പിച്ച് വധിക്കുകയാണ് ചെയ്തത്. ആര്? മോഹിനി രൂപത്തിലുള്ള വിഷ്ണു. അപ്പൊ ഇങ്ങനെയാണ് ഈ ആസുര സ്വഭാവികളൊക്കെ ചെയ്യുന്നത്. അവര് ചെയ്യുന്നത് അവർക്കും ഉപയോഗമില്ല, മറ്റുള്ളവർക്കും ഉപയോഗമില്ല. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം. ഇതാണ് ഇവരുടെ ചിന്താഗതി. നമുക്ക് എന്ത് വേണോ അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ആ വഴി ഏവരും എന്താ പറയാ, ആവശ്യം നടക്കേണ്ടതായ ഒരു മാർഗം ഇല്ല തന്നെ. എല്ലാവർക്കും നടക്കേണ്ട ഒരു മാർഗം ഇല്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. എല്ലാത്തരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ ഇത് സൂചിപ്പിക്കുന്നു. വൈദിക വിധികളുണ്ട് അല്ലെ? യമ നിയമങ്ങളൊക്കെ ഉണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള വൈദിക വിധികളുണ്ട്. അതിനെയൊക്കെ അവർ അവജ്ഞ എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ചുള്ള ജ്ഞാനമില്ല അവർക്ക്. അതാണ് സൂചിപ്പിക്കുന്നത്. അവിധിപൂർവകം, ശരിയായ രീതിയിലല്ല. വിധിപൂർവകമല്ല, അവിധിപൂർവകം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്. നമുക്ക് ഒന്ന് വ്യാമോഹം ഉണ്ടായിരിക്കും, അതായത് ഒരുപാട് മോഹങ്ങൾ, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, ഒന്ന് കഴിഞ്ഞ ഇനിയൊന്നെന്നുള്ള വ്യാമോഹം ഉണ്ടായിരിക്കും. പിന്നെ അജ്ഞാനം, ശരിയായ രീതിയിലുള്ള അജ്ഞാനത്തിന്റെ അഭാവം, കുറവാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഃ പാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോ സൂയകാഃ. ആസുരന്മാർ നിത്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കൂടി ഒള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുകളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവർക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബലം ഉണ്ടായിരിക്കും, അവർക്ക് ഒരുപാട് ശക്തി ഉണ്ടായിരിക്കും. പക്ഷെ ഗർവം ഉണ്ടായിരിക്കും, അഹങ്കാരം ഉണ്ടായിരിക്കും, അതിലും അവർക്ക് അഹങ്കാരം ഉണ്ടായിരിക്കും. കാമം, ആഗ്രഹങ്ങൾ, ക്രോധം അവർക്കുള്ള സ്വഭാവമായിരിക്കും. അവർക്ക് എന്താ പറയാ, നിസ്സാര കാര്യങ്ങൾ മതി അവർ ആ ദേശത്തിന്റെ ആ വക്കിലേക്ക് അവരെ എത്തിക്കാൻ. പിന്നെ ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ഭഗവാൻ എല്ലാവരുടെയും ശരീരത്തിലുണ്ട് എന്നുള്ള ആ കാര്യം അവർക്കറിയില്ല. പരമാത്മാവേ ഉണ്ട് എന്നുള്ള ആ എന്താ പറയാ, പരമദിവ്യോത്തമ പുരുഷനോട് അവര് ഈർഷ്യാലുകളായി തീരും. അങ്ങനെ ഇപ്പൊ ഭഗവാൻ ഉണ്ടെന്ന് പറയുമ്പോഴും അവർക്ക് അതിനോട് ഒരു ഭയഭക്തി, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കണം എന്നല്ല തോന്നാം. അവർക്ക് അതിൽ ഈർഷ്യയാണ് തോന്നുക, അസൂയ. നമ്മൾ പറയില്ല, അസൂയ. ആ മനോഭാവമാണ് അവർക്ക് ഉണ്ടാകുന്നത്. ശരിയായ ധർമ്മത്തെ അവര് പഴിക്കുന്നു. ഇപ്പൊ ഇവിടെ ചിത്രത്തിൽ ആരാണ്? ശിശുപാല. ഈ ശിശുപാല എന്താ ചെയ്തത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനായ വസുദേവരുടെ പെങ്ങളുടെ മോനാണ്, അതായത് അമ്മായിയുടെ മോൻ. പക്ഷെ എങ്കിലും ഭഗവാനോടൊരു അസൂയയാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. കാരണം ഭഗവാൻ രുക്മിണിയെ കൊണ്ടുപോയപ്പോൾ അതിനുള്ള ആ ഒരു അസൂയ ആർക്ക്? ആ ശിശുപാലനുണ്ടായിരുന്നു. അവസാനം എന്താ സംഭവിച്ചേ? ശിശുപാലൻ ഭഗവാന്റെ കൈകൊണ്ട് തന്നെ വധിക്കപ്പെട്ടു. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവങ്ങൾ. ഭഗവാൻ സ്വയം പറയുന്നില്ലേ, ഞാൻ എന്റെ ആത്മമായ ഞാൻ ഇറങ്ങി വന്നാലും ഭൂമിയിൽ അവജാനന്തി മാം മൂഢ, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം യോഗമായ സമാവൃത, എന്റെ അന്തരംഗ ശക്തി അതിനെ കവർ ചെയ്യുന്നു, അതായത് മറച്ചു വെക്കുകയാണ് എന്നെ. ഇവർക്കൊന്നും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, വിഡ്ഢികളാണെന്ന് ഭഗവാൻ പറയുന്നു. ഈശ്വരന്റെ എന്താ പറയാ, അതീശത്വത്തെ സദാ എതിർക്കുന്ന ആസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവര് ഭഗവാനെ എപ്പോഴും, ഭഗവാന്റെ ആ നിലനിൽപ്പിനെ അവർ ചോദ്യം ചെയ്യും. ഭഗവാനെ അവർ വിശ്വസിക്കുന്നില്ല. ആ ധർമ്മശാസ്ത്രങ്ങളെ അവർ ഒട്ടും തന്നെ വിശ്വസിക്കുന്നില്ല. അവയെക്കുറിച്ചും പരമപുരുഷന്റെ എന്താ പറയാ, സത്തയെക്കുറിച്ചും ഈർഷ്യാലുകളാണ് അവർ. അവർക്കത് സഹിക്കുക പോലുമില്ല. ഇങ്ങനെ ഒരു ഭഗവാനുണ്ട്, പരമനിയന്താവാണ്, പരമഭോക്താവാണ് ഭഗവാൻ എന്നെല്ലാം കേൾക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവരാണ് ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാര്. അവരെക്കാൾ ശ്രേഷ്ഠരായി ഭഗവാൻ ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല. അതിൽ അവർക്ക് അസൂയ മനോഭാവമാണ് ഉണ്ടാകുന്നത്. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവുമാണ് ഇതിന് കാരണം. ഇതിനൊക്കെ കാരണം എന്താണ്? അവര് സമ്പാദിച്ചു കൂട്ടിയ ആ ധനമാകട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, സമ്പാദിച്ചു കൂട്ടിയ ആ ധനവും പിന്നെ ശക്തിയും ദുരഭിമാനവും, ഇതൊക്കെയാണ് ഇതിനൊക്കെ കാരണം. അവരിതൊക്കെ എങ്ങനെ കിട്ടി അവർ ചിന്തിക്കുന്നില്ല. ഇപ്പോ ചിലരൊക്കെ കാണാം, അവർക്കൊക്കെ ഒരുപാട് പെട്ടെന്നുള്ള അവർക്ക് സമ്പത്ത് വന്നു ചേരലോ, പെട്ടെന്നുള്ള അവരുടെ പുരോഗമനം ഉണ്ടാകുമ്പോൾ അവരെന്താ വിചാരിക്കുക? ഇതൊക്കെ എന്റെ കഴിവ് കൊണ്ട് കിട്ടിയതാണ്, ഇതൊക്കെ ഞാൻ നേടിയെടുത്തതാണ്, ഇതിനൊക്കെ കാരണം ഈ ഞാൻ തന്നെ. ഇങ്ങനെയുള്ള വിശ്വാസമാണ് അവർ പുലർത്തുന്നത്. കാരണം ഇതിന്റെ പിന്നിൽ അവർ ചെയ്ത മുൻജന്മത്തിന്റെ സൽക്കർമ്മങ്ങളാണ് ഇതിന്റെ പിന്നിൽ. ഭഗവാൻ ഉണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാത്തിനും പരമാത്മാവായിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ഈ ജന്മത്തിൽ ഓരോന്നും കിട്ടി എന്നുള്ളതല്ല അവര് ചിന്തിക്കുക. പക്ഷെ അവരവരുടെ സ്വന്തം കഴിവിൽ മാത്രമാണ് അവര് വിശ്വസിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വേറൊന്നും അവര് കാണുന്നില്ല. അതാണ്.
താനഹം ദ്വിഷതഃ ക്രൂരാൻ സംസാരേഷു നരാധമൻ ക്ഷിപ്രാമി അജസ്രം അശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ഈശാലുകളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാർ, നമുക്കറിയാം 4 രീതിയിലുള്ള ദുഷ്കൃതികൾ ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 7-ാം അധ്യായത്തിൽ, അല്ലെ? അത് എന്താ, നരാധമന്മാര്, മൂഢന്മാര്, നരാധമന്മാര്, പിന്നെ മായ അപരിച്ച ജ്ഞാനമുള്ളവർ, പിന്നെ ആസുര സ്വഭാവികൾ, അതാണിത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഈ ആസുര സ്വഭാവികൾ എന്താണ്? മനുഷ്യ അധമന്മാരാണ്, നരാധമന്മാർ. നര എന്ന് പറഞ്ഞ മനുഷ്യ, അപ്പൊ നരാധമൻ പറഞ്ഞ മനുഷ്യ അധമന്മാർ, ഏറ്റവും താഴ്ന്ന ആൾക്കാരാണ്. ഈ എന്താ പറയാ, മനുഷ്യ കുലത്തിൽ തന്നെ ഏറ്റവും താഴ്ന്ന ആൾക്കാരാണ് ഈ ആസുര സ്വഭാവികൾ. കാരണം ഭഗവാനോട് അവർക്ക് ഈർഷ്യ, ജലസാണ്, എൻവിയാണ് അവർക്ക്. അപ്പൊ അസൂയയാണ്, ദുർബുദ്ധികളാണ് അവർക്ക്. അവരുടെ ബുദ്ധി എന്താണ്? നല്ല രീതിയിലേക്കല്ല അവരെ നയിക്കാതെ ദുർബുദ്ധികളാണ്. ആ ദുർബുദ്ധി കൊണ്ട് അവർക്കും മറ്റുള്ളവർക്കും ഒക്കെ നാശം തന്നെ സംഭവിക്കുക. ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരി യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മുടെ ജന്മം നമ്മൾ തീരുമാനിക്കുന്നതല്ല, അല്ലെ? നമ്മൾ വിചാരിച്ചു, ഇപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ വിചാരിച്ചപ്പോ നമുക്ക് ഈ ഒരു ജന്മം എന്തുകൊണ്ട് കിട്ടി? ഞാൻ അതിനെ ഒരു എന്താ പറയുക, മുൻജന്മ കാരണമുണ്ട്. അതായത് മുൻജന്മത്തിൽ ഞാൻ എന്തോ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടുന്നുണ്ട്. ഇതൊന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് അതൊന്നും വിശ്വാസവും ഉണ്ടായിരിക്കില്ല. പുനർജന്മമാകട്ടെ, അല്ലെങ്കിൽ ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇനിയൊരു ജന്മം നമുക്ക് കിട്ടുമെന്നോ അതിലൊന്നും തന്നെ അവര് വിശ്വസിക്കില്ല. ഈ നരകലോകങ്ങൾ ഉണ്ടെന്ന് പോലും അവർ വിശ്വസിക്കില്ല. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാനാണ് പരമനിയന്താവും ഭോക്താവും എന്നൊക്കെ ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അതായത് ഭൗതിക ജീവിത സാഗരത്തിലെ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ അവരെ ഒരിക്കലും ഉയർന്ന യോനികളിലേക്ക് വരാൻ വിടില്ല. മനുഷ്യ ജന്മം തന്നിട്ടും നമ്മൾ ഒരു ആസുര സ്വഭാവമാണ് കാണിക്കുന്നതെങ്കിൽ ഭഗവാൻ തീരുമാനിക്കുകയാണ് ഇവർക്ക് ഇത്രയും ബുദ്ധിശക്തി ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അതിൽ അവർ എന്താ പറയാ, എനിക്ക് തന്നെ ശത്രുവായി അസൂയാലായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ അവർക്ക് നീചങ്ങളായ യോനികൾ കൊടുക്കും ഭഗവാൻ. കാരണം ആവശ്യമില്ലല്ലോ, അത്രയും ബുദ്ധിശക്തിയുടെ ഉപയോഗം അവർക്ക് വരുന്നില്ല. വേണ്ടാത്ത രീതിയിലാണ് അത് പോകുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? വീണ്ടും വീണ്ടും ഭഗവാൻ ആസുര യോനികളിൽ തന്നെയാണ് ജനിപ്പിക്കാൻ പോകുന്നത്. വ്യക്തിഗത ജീവാത്മാവ് മരണത്തിനു ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായൊരു ശരീരം കൈകൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ 3-ാം സ്കന്ധം എടുത്താൽ നമുക്ക് 31-ാമത്തെയും 32-ാമത്തെയും 33-ാമത്തെയും ഒക്കെ ചാപ്റ്ററുകൾ വായിച്ചുകൊണ്ട് പോയാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു മാതാവിന്റെ ഗർഭത്തിലേക്ക് ഒരു ആത്മാവ് വന്ന് കയറുന്നത് എന്നൊക്കെ വിവരണം തന്നിട്ടുണ്ട്, വിശദമായി പറഞ്ഞിട്ടുണ്ട് ശ്രീമദ് ഭാഗവതത്തില്. അപ്പൊ ആ വ്യക്തിഗത ജീവാത്മാവ് മരിച്ചു കഴിഞ്ഞാൽ ഇനിയൊരു ഗർഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്, മാതാവിന്റെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ കോൺവെർസേഷൻ നടക്കുന്നുണ്ട്, തമ്മിൽ സംഭാഷണം നടക്കും. ആരായിട്ട്? പരമാത്മാവായിട്ട് അവിടെ സംഭാഷണം നടക്കുന്നുണ്ട്. അപ്പൊ പരമാത്മാവിന്റെ മേൽനോട്ടത്തിൽ, അവിടെ ആ ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് പ്രത്യേകമായ ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഒരു കർമ്മം ചെയ്തു, അതിന്റെ ഫലം എന്തോ ആയാലും ഭഗവാൻ എന്ത് ചെയ്യും? എന്റെ മരണശേഷം എന്റെ ആത്മാവിനെ ഏത് യോനിലിടണം എന്നുള്ള നിർദ്ദേശം ആർക്ക് കൊടുക്കും? ഭൗതിക പ്രകൃതിക്ക് കൊടുക്കും. അത് അമ്മയെ പോലെ നമുക്കൊരു ജന്മം, എനിക്ക് അനുയോജ്യമായ ഒരു ജന്മം ഭൗതിക പ്രകൃതി നൽകും, പക്ഷെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. അപ്പൊ ഇതിന്റെ പിന്നിൽ ഭഗവാൻ ഉണ്ട്, ഇതാരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം വായിച്ചാല് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. വെറുതെ ആർക്കും ഒരു ജന്മം കിട്ടുന്നില്ല. ഒരു നായയായാലും ഒരു പൂച്ചയായാലും അത് ഒരു ആനയായാലും എല്ലാവർക്കും, ഒരു മനുഷ്യനായാലും ആർക്കൊക്കെ എന്തൊക്കെ ജന്മങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. ഈ ജീവികളെല്ലാം എന്താ പറയാ, ആകസ്മികമായി ജനിക്കുകയല്ല. അത് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. എന്തോ ഒരു പൂച്ചയായി, എന്തോ നായയായി, അങ്ങനെയല്ല. അതൊക്കെ ഒരു കാരണമുണ്ട്. എന്തുകൊണ്ട് നായയായി ജനിക്കുന്നു, എന്തുകൊണ്ട് പൂച്ചയായി, നമ്മൾ എന്തുകൊണ്ട് മനുഷ്യനായി ജനിക്കുന്നു, എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. ആകസ്മികമായിട്ട് സംഭവിക്കുന്നതല്ല. എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. ഭഗവാന്റെ ആ അധീനതയിൽ, അധ്യക്ഷതയിൽ അല്ലെങ്കിൽ നിരീക്ഷണത്തില് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്തേയ തതോ യാന്തി അധമാം ഗതിം. ഹേ കുന്തി പുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം എന്താ സംഭവിക്കുക? ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തേക്ക് എത്തുകയില്ല. അപ്പൊ നമുക്ക് എത്രമാത്രം ദുഃഖം തോന്നണം അല്ലെ? ഭഗവാൻ നമുക്കൊരു നല്ല ജന്മം തന്ന് ആ ജന്മം ഭഗവാനിലേക്ക് അടുക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. നമ്മുടെ അഹങ്കാരവും ഈ എത്രത്തോളം നമ്മൾ ജീവിക്കും ഇവിടെ അല്ലെ, എങ്കിലും നമുക്ക് ഈ വേണ്ടാത്ത അഹങ്കാരം ഉണ്ടായിരിക്കും, ദർപ്പം, അഭിമാനം, ആ സമ്പത്തിന്റെ മറ്റൊരു വിദ്യാഭ്യാസത്തിന്റെ എല്ലാം ഒരു അഹങ്കാരം ഉണ്ടായിരിക്കും, ഞാൻ തന്നെ എന്നുള്ള ആ ഒരു എന്താ പറയാ മിക്ക അഭിമാനം ഉണ്ടായിരിക്കും. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ഇങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ എന്തു ചെയ്യും? ഈ ആസുര യോനികളിൽ ജനിപ്പിക്കും വീണ്ടും വീണ്ടും. അപ്പൊ എന്ത് സംഭവിക്കും? ഭഗവാൻ പറയാണ്, ഇങ്ങനെ അവര് ആ ആസുര യോനികളിൽ ജനിക്കുമ്പോ എന്താണ്, അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തേക്ക് എത്തുകയില്ല. അപ്പൊ ഇതിലും വലിയൊരു സങ്കടം ഉണ്ടോ നമുക്ക്? ഒരിക്കലും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ആ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രമേണ അധികം അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്പ്പെടുന്നു. അപ്പൊ നമുക്കറിയാലോ, ഓരോ ലോകങ്ങളുണ്ടെങ്കിലും ഓരോ ലോകങ്ങളിലും ജീവിക്കുന്ന ഓരോ ജീവസത്തകളുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ പാപങ്ങളാണ് ചെയ്തു കൂട്ടുന്നതെങ്കിൽ നമുക്ക് ഭഗവാൻ ഇനിയും നീചങ്ങളായ യോനികളാണ് നമുക്ക് തരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ കാണുന്നത് നമ്മൾ ചിത്രത്തിൽ എന്താണ്? നരകലോകങ്ങളാണ്. നരകലോകങ്ങളുണ്ട്, ഇഷ്ടം പോലെ നരകലോകങ്ങളുണ്ട്. 28 നരകലോകങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ അത് വിശ്വസിക്കുന്നില്ല. കാരണം നമുക്ക് ശാസ്ത്രത്തിലോ ആചാര്യന്മാരിലോ വിശ്വാസമില്ല. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല, ഭഗവാന് ആരോടും ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഭഗവാൻ പറയുന്നു, ന മേ ദ്വേഷോസ്തി ന പ്രിയ, എനിക്ക് ഒരാൾ ഇഷ്ടമാണെന്നോ ഒരാൾ ഇഷ്ടമല്ല എന്നൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും കൊടുത്ത ജീവിതം എല്ലാവർക്കും ഒരേപോലെ തന്നെ. പക്ഷെ എന്നാലും നമ്മൾ എന്താണ്, അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതാണ്. അപ്പൊ അസുര ഗുണങ്ങളെ ജീവിതത്തിന്റെ അധോ തലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. അപ്പൊ അതും ഭഗവാൻ എന്ത് ചെയ്താലും ഭഗവാന്റെ ജീവസത്തകളെല്ലാം നമ്മളെല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ്. എത്രയാലും ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാൻ എന്ത് തന്നെ നമ്മളോട് പെരുമാറിയാലും, ഭഗവാൻ നമ്മളെ ഏത് ലോകത്തേക്ക് തള്ളിയാലും അതൊക്കെ ഭഗവാന്റെ കരുണ തന്നെ, കനിവ് തന്നെ എന്ന് നമ്മൾ വിചാരിക്കണം. ചിലപ്പോൾ അദ്ദേഹം ആസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ എന്താ പറയാ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പൊ ആസുരന്മാരെ നിഗ്രഹിക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം ഹിരണ്യാക്ഷ, ഹിരണ്യകശിപു. അപ്പൊ ഹിരണ്യകശിപുവിനെ നരസിംഹ ഭഗവാൻ നിഗ്രഹിച്ചു. ഹിരണ്യാക്ഷനെ എന്താ പറയാ നമ്മുടെ വരാഹദേവൻ അല്ലെ, വരാഹ രൂപത്തിൽ വന്ന് ഭഗവാൻ നിഗ്രഹിച്ചു. അപ്പൊ ഇങ്ങനെ നിഗ്രഹിക്കുമ്പോഴും അവർക്ക് എന്താ കിട്ടിയത്? അവർക്ക് മോക്ഷമാണ് കിട്ടിയത്. കാരണം അവര് ഓൾറെഡി ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിന്റെ ദ്വാരപാലകരായിരുന്നു ഇവരൊക്കെ. അതുകൊണ്ട് അവര് നിഗ്രഹിക്കുമ്പോഴും എന്താണ്, അവർ വീണ്ടും തിരിച്ച് അവിടേക്ക് തന്നെയാണ് എത്തുന്നത്. കാരണം അത് അവരുടെ ശാപം കൊണ്ട് അവർ ഇങ്ങോട്ട് വന്നതായിരുന്നു. വീണ്ടും ആ ശാപമോചനം കിട്ടുമ്പോൾ അവർ അവിടേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പൊ ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ എന്താണ്, മുക്തി നേടുന്നുവെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വൈദിക ഗ്രന്ഥങ്ങളിൽ അതൊക്കെ പറഞ്ഞു. കാരണം ഭഗവാന്റെ കൈകൊണ്ടാണ് നമ്മുടെ മുക്തി സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കാനില്ല, എന്താണത്? മുക്തി തന്നെയാണ്. കാരണം ഭഗവാൻ പൂതനയ്ക്കായാലും കംസനായാലും രാവണനായാലും പിന്നെന്താണ് പറയുന്നത്, ഈ ഹിരണ്യകശിപുവിനായാലും എന്താ കൊടുത്തത്? മുക്തി തന്നെയാണ് കൊടുത്തത്. തന്നാൽ പെടുന്നവൻ ഭാഗ്യമുണ്ടായ ആസുര സ്വഭാവികളോട് രാവണൻ, കംസൻ, ഹിരണ്യകശിപു അദ്ദേഹം കനിവ് കാണിച്ചു. ഈ ആൾക്കാരോടൊക്കെ എന്താ ഭഗവാൻ കൊല്ലുമ്പോൾ വധിക്കുമ്പോൾ ഇവർക്കൊക്കെ എന്താണ് ഭഗവാന്റെ കരുണ തന്നെ കിട്ടുന്നത്. കാരണം അവർക്കൊക്കെ ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടത് കൊണ്ട് എന്താണ് മോക്ഷം ലഭിക്കുകയാണ് അവർക്കൊക്കെ ചെയ്തത്. ഇപ്പൊ ലാസ്റ്റ് ശ്ലോകങ്ങൾ ഇതെന്താ പറയുന്നത്? പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടൽ, അതിനെ കുറിച്ചാണ് പറയുന്നത്. ആസുരീം അത് കഴിഞ്ഞല്ലോ. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ് തസ്മാത് ഏതത്രയം ത്യജേത്. ഇവിടെ പറയുന്നു നരകത്തിലേക്ക് 3 കവാടങ്ങൾ അല്ലെങ്കിൽ വാതിലുകൾ ഉണ്ട്. നരകത്തിലേക്കുള്ള 3 വാതിലുകളെ കുറിച്ചാണ് പറയുന്നത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഇതാണ് നരകത്തിലേക്കുള്ള 3 കവാടങ്ങൾ. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിക്കും. അതാണ്. അതുകൊണ്ട് നമ്മൾ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ഉപേക്ഷിക്കണം. ഏതാണ്? കാമം, ക്രോധം, ലോഭം, ഈ 3. ആസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെ എന്നിവിടെ വിവരിക്കുന്നു. അപ്പൊ നമ്മുടെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ആസുര സ്വഭാവം നമുക്ക് വളരുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ 3 ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ എന്താണ്, തീർച്ചയായിട്ടും നമ്മൾ ആസുര സ്വഭാവത്തിലേക്കാണ് നമ്മുടെ യാത്ര. അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. കാമമുണ്ടോ, ക്രോധമുണ്ടോ, അല്ലെങ്കിൽ എന്താ ലോഭമുണ്ടോ, ഈ 3 നമുക്കുണ്ടെങ്കിൽ നമ്മൾ നരകത്തിലേക്കുള്ള രാജവീതിയെ നമ്മൾ ഒരുക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ എന്താ പറയുന്നത്? കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കുന്നു. എങ്ങനെയാണ് ഇത് സംഭവിക്കുക? കാമത്തിലൂടെയാണ്. അതുകൊണ്ടാണ് കാമത്തെ നിഗ്രഹിക്കണം. അതാണ് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ 61 62 ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ കാമത്തെ നിഗ്രഹിക്കണമെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് നമ്മൾ നിർത്തണം. എങ്കിലേ ഈ കാമം നിഗ്രഹിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കാമത്തെ നമുക്ക് ഡയറക്റ്റ് നിഗ്രഹിക്കാൻ പറ്റില്ല. ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല എങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് കൊടുത്തിരിക്കണം. അതാണ് ഭഗവാന്റെ എന്താ പറയാ ഈ ശ്രവണ 9 രീതിയിലുള്ള നവവിധ ഭക്തി. ശ്രവണം, കീർത്തനം, സ്മരണം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇന്ദ്രിയ വിഷയങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളിലെ ചിന്ത പോകില്ല. അങ്ങനെ പോവാതിരുന്നാൽ കാമം തനിയെ നിഗ്രഹിക്കപ്പെടും. പിന്നെ കാമമില്ലെങ്കിൽ പിന്നെ എവിടെയാ ക്രോധം വരിക? ക്രോധവും വരില്ല, ലോഭവും വരില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ 3 നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്താണ് ഏത് വഴിയിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്? നരകത്തിലേക്കുള്ള വഴിയാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. एतैर्विमुक्तः कौन्तेय तमोद्वारैस्त्रिभिर्नरः ആചാരത്യാത്മനഃ ശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തി പുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞ? പരമപദം, അതാണ് നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് എത്തണമെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ പടി എന്താണ്? അക്സെപ്റ്റൻസ് ഓഫ് സ്പിരിച്വൽ മാസ്റ്റർ. ഈ ചിത്രത്തിൽ പറയുന്നു എന്താണ്? ഒരു ആധ്യാത്മിക വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. പിന്നീട് എന്താണ്? ശാസ്ത്ര വേദാധ്യയനങ്ങൾ, നമ്മൾ ഭഗവാന്റെ എന്താ പറയാ ധർമ്മശാസ്ത്രങ്ങളെ കുറിച്ച് നമ്മൾ അധ്യയനം ചെയ്യണം. ഓസ്റ്റെറിറ്റി എന്ന് പറഞ്ഞാൽ തപശ്ചര്യ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം നമ്മുടെ ജീവിതത്തില്. തപശ്ചര്യ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെയും മനസ്സിന്റെയും വാക്കിന്റെയും ഒക്കെ തപശ്ചര്യ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. സെൻസ് കൺട്രോൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിരിക്കണം. പിന്നെ സ്പിരിച്വൽ നോളജ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ജ്ഞാനം നമ്മൾ നേടിയെടുക്കണം. അപ്പൊ ഇങ്ങനെ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിച്ചവർ എന്താണ് ചെയ്യുക? അവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത്, നമുക്ക് ഈ 3 നമുക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടെങ്കിൽ, നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ വഴി ഒരുക്കുന്നത്. അപ്പൊ നമ്മുടെ ആ വഴി ഭഗവാനിലേക്കാണ്. അപ്പൊ കർമ്മങ്ങളൊക്കെ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ പിന്നെ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ക്രമേണ നമുക്ക് ക്ഷമ വേണം. നമുക്ക് ആ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാന്റെ കാര്യങ്ങളിൽ ക്ഷമ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ വരുമ്പോ എന്താണ്? ക്രമേണ പരമപദത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. ഒരാൾ എന്താ പറയാ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ, എത്ര മാത്രം നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നുവോ, അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. നമുക്ക് കാമം കുറയുന്നുണ്ട്, ഒറ്റടിക്ക് എല്ലാം കുറയില്ല, മെല്ലെ മെല്ലെ നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത്, ഹരിനാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ കാമക്രോധ ലോഭം നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകും. അതാണ് ചെയ്യേണ്ടത് നമ്മൾ. അപ്പൊ അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. കാരണം എന്താണ്? നമ്മൾ 2 ശുചിത്വം പാലിക്കുകയാണ്. ഏതൊക്കെയാണ്? ബാഹ്യമായിട്ടും പാലിക്കുന്നുണ്ട്, ആന്തരികമായിട്ടുള്ള ശുചിത്വവും നമ്മൾ പാലിക്കുന്നുണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമ്മുടെ ശുദ്ധീകരിക്കപ്പെടുകയാണ് ഇന്ദ്രിയങ്ങളെല്ലാം. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമ നിബന്ധനകളെ അയാൾ എന്താ പറയാ അനുസരിക്കാൻ കഴിയും. അല്ലാതെ നമുക്ക് ഇതൊന്നും പറ്റില്ല. ആസുര സ്വഭാവികൾക്ക് നമ്മളിപ്പോ നിയമ നിബന്ധനകൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവരിത് കേൾക്കാനോ വിശ്വസിക്കാനോ അനുസരിക്കാനോ കൂട്ടാക്കില്ല. പക്ഷേ നമ്മൾ എപ്പോഴാണോ നമ്മൾ ഈ ഹരിനാമം ജപിക്കുന്നത്, ആന്തരികമായ പരിശുദ്ധി നേടിയെടുക്കുന്നത്, അപ്പൊ നമുക്ക് ഇതിലൊക്കെ ഒരു വിശ്വാസം വരും. ഇങ്ങനെയുള്ള നിയമ നിബന്ധനകൾ നമ്മൾ സ്വീകരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സനുവദിക്കില്ല, ഇതൊക്കെ സ്വീകരിക്കാൻ നമ്മൾ കൂട്ടാക്കില്ല. അപ്പൊ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ, എന്തുകൊണ്ടാണ് ഈ നിയമ നിബന്ധനകളൊക്കെ ശാസ്ത്രങ്ങൾ വെച്ചിട്ടുള്ളത്? അതായത് മനുഷ്യന് മാത്രമാണ് ഇതൊക്കെ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ബാധകമല്ല. അവർക്കൊന്നും ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ധർമ്മശാസ്ത്രങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നല്ല വഴിയല്ല, ഇത് നല്ല വഴിയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം, ഇതൊന്നും നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാൻ ശ്രമിക്കണം. ഇതൊക്കെ നമ്മൾ നിയമ നിബന്ധനകൾ അനുസരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ
ഭാഗ്യമുണ്ടായവൻ വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ ആർക്കാണോ ജീവിതത്തിൽ ഈ കൃഷ്ണാവബോധം പരിശീലിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഹരിനാമം ജപിക്കാനും ഇങ്ങനെയുള്ള ആ കൃഷ്ണാവബോധം പരിശീലിക്കാൻ ഒരു ഭാഗ്യമുണ്ടാകുന്നത് അദ്ദേഹത്തിന് എന്താണ്? വിജയം സുനിശ്ചിതം തന്നെ. അത് നമുക്കൊന്നും പേടിക്കാനേ ഇല്ല. നമ്മൾ ശരിയായ ഒരു ദിശയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ എന്താ പറഞ്ഞോള് നമ്മൾ 3 ഗേറ്റ്സ് ടു ഹെൽ എന്ന് പറഞ്ഞു. അതെ, നരകത്തിലേക്കുള്ള 3 വാതിൽ ഏതൊക്കെയാണ് കാണുന്നത്? ഇവിടെ ക്രോധം കാണുന്നുണ്ട്, കാമം കാണുന്നുണ്ട്, ലോഭം. കാമം എന്ന് പറഞ്ഞ ഈ ആഗ്രഹങ്ങൾ അല്ലെ, ഒരു ആണിനെ പിടിച്ചു വെക്കാൻ നമുക്കറിയാം. അജാമിളന്റെ കഥയിൽ നമ്മൾ മനസ്സിലാക്കി, അജാമിളൻ നല്ലൊരു ഭക്തനായിരുന്നു. പക്ഷെ പിന്നീട് ഒരു വേശ്യാസ്ത്രീയുടെ സമ്പർക്കത്തിൽ വന്നുകൊണ്ട് ആ കാമം, ആ ആഗ്രഹമാണ് അവസാനം അദ്ദേഹത്തിന് എന്താണ് മുക്തിക്കുള്ള മാർഗത്തിന് അയാൾ തടസ്സപ്പെടുത്തി. അയാൾ തന്നെ സ്വയം തടസ്സപ്പെടുത്തി. അവസാനം ഭഗവാന്റെ പേര് വിളിച്ചത് കൊണ്ട് ഭഗവാൻ എന്താണ്? സെക്കൻഡ് ചാൻസ്, രണ്ടാമത്തൊരു അവസരം നൽകി അജാമിളന്. അതുകൊണ്ടാണ് നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കണം. നമ്മൾ ദുസ്സംസർഗത്തിൽ പെടാൻ പാടില്ല. സജ്ജന സംസർഗത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാനും വളരെ എളുപ്പമാണ്. ലോഭം എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, വാരിക്കൂട്ട്. ധനം എത്ര ഉണ്ടെങ്കിലും ഇനിയും 4 തലമുറകൾക്കുള്ള പണം സമ്പാദിച്ചു വെക്കും. ചിലർ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരു തരത്തിൽ അവർ മരിക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ കിട്ടോ? എന്തെങ്കിലും ഒരു ഉപയോഗത്തിന് വരുമോ? ഒന്നും അവരെ രക്ഷിക്കില്ല മരണസമയത്ത്. പിന്നെ ക്രോധം. എന്താണ് ക്രോധം? ദേഷ്യം. അതാണ് നമുക്ക് ആ ദേഷ്യം നമ്മുടെ നാശത്തിനാണ് വഴി ഒരുക്കുന്നത്. അപ്പൊ ഈ 3 നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ആവശ്യമുണ്ട്. യശാസ്ത്ര വിധി മുസൃജ്യ വർത്തത്തെ കാമകാരതഃ ന സ സിദ്ധിം അവാപ്നോതി ന സുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാൻ കഴിയില്ല. അപ്പോ ആർക്കൊക്കെ സുഖം നേടാൻ കഴിയില്ല? അതായത് ആരൊക്കെയാണോ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാത്തത്, ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതിരിക്കുക, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക, അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്? പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും ലഭിക്കുന്നില്ല, നേടാൻ കഴിയില്ല. ആർക്കാണ്? തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആൾക്കാരും ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാത്തവരും. ഇവർക്കൊക്കെ എന്താണ്? സമാധാനവും പിന്നെന്താ സുഖമാകട്ടെ, ഇതൊന്നും കിട്ടുന്നില്ല. ജീവിത പവിത്രീകരിക്കുന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശ്യം. അപ്പൊ മനുഷ്യ ജീവിതം ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശ്യം എന്താണ്? ജീവിതത്തെ പവിത്രീകരിക്കുകയാണ്, നമ്മൾ ശുദ്ധീകരിക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ 4 കാര്യങ്ങൾ, എന്താ പറയാ, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പ്രതിരോധിക്കുക, ഇതൊക്കെ ചെയ്താൽ എന്താണ്? നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കപ്പെടുന്നില്ല, പവിത്രീകരിക്കപ്പെടുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് ധർമ്മം. അതായത് ധർമ്മഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മുടെ മനുഷ്യ ജീവിതത്തെ യാഥാർത്ഥ്യമായി ഭഗവാനിലേക്ക് അടുക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ വഴിക്ക് മുന്നേറുമ്പോൾ മാത്രമാണ് നമ്മുടെ ആ ജീവിതം പവിത്രീകരിക്കുന്നത്. പിന്നെ നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക്, ധർമ്മശാസ്ത്രങ്ങളിൽ ചിലത് പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. നിയമങ്ങൾ അല്ലെ. യമ എന്ന് പറഞ്ഞാൽ അനുസരിക്കേണ്ട ചില നിയമങ്ങളും, നിയമ എന്ന് പറഞ്ഞാൽ പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളും. അപ്പൊ യമ എന്ന് പറഞ്ഞാൽ അനുസരിക്കേണ്ട നിയമങ്ങളും, നിയമ എന്ന് പറഞ്ഞാൽ പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളും. ഈ നിയമങ്ങളെയൊക്കെ നമ്മൾ, ആ ബന്ധനങ്ങളെയൊക്കെ നമ്മൾ, നിയമത്തിന്റെ ആ നിബന്ധനകളെ നമ്മൾ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. എങ്ങനെയുള്ള ആൾക്ക് സാധിക്കില്ല? ഈ നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരു ആൾക്ക്, അതിനെ നിഷേധിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശുദ്ധീകരണ ആ പ്രക്രിയ നടക്കില്ല. യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് അപ്രാപ്യമാണ്. അപ്രാപ്യം എന്ന് പറഞ്ഞാൽ പ്രാപ്യമല്ല, കിട്ടാൻ പോകുന്നില്ല. യഥാർത്ഥ സുഖം അതാണ്. ഭഗവാന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു അറിവോടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സുഖത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമുക്കത് കിട്ടാൻ പോകുന്നില്ല. തസ്മാത് ശാസ്ത്രം പ്രമാണന്തെ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. അതാ പറയുന്നത്, ധർമ്മശാസ്ത്രങ്ങളുടെ ആ കണ്ണിലൂടെ, ജ്ഞാനചക്ഷു, ആ കണ്ണിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാവും ഇത് തെറ്റ്, ഇത് ശരി എന്നുള്ളത്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. നമുക്ക് അതുകൊണ്ടാ പറഞ്ഞേ, നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മൾ കർമ്മബന്ധനങ്ങൾ കുടുങ്ങാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾ ശാസ്ത്രത്തിന്റെ കണ്ണിൽ കൂടെ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് ഗുരുവിന്റെ ആ നിർദ്ദേശപ്രകാരം നമ്മൾ ജീവിക്കുമ്പോൾ അപ്പൊ നമുക്ക് തെറ്റ് സംഭവിക്കില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഭൗതിക ബന്ധനത്തിൽ നമ്മൾ
കുടുങ്ങുന്നില്ല. അപ്പൊ ആ പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ ക്രമേണമായിട്ടുള്ള ആ ഉന്നതി നമുക്ക് പ്രാപിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹം. ഇപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാനെ കുറിച്ചുള്ള. അപ്പൊ ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്താണ്? മനുഷ്യ സമൂഹത്തിന്റെ എല്ലാത്തരം വീഴ്ചകൾക്കുള്ള കാരണം എന്താണ്? എന്താണ് കാരണം? ഇപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ വീഴ്ചകൾക്ക് കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ഇതാണ് കാരണം. നമ്മുടെ വീഴ്ചയ്ക്ക് എന്താ കാരണം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ആ പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ് ഇത്. അപ്പോ നമ്മള് ആ ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ആ പ്രമാണങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നില്ല, അതിനോട് ഒരു വെറുപ്പ് കാണിക്കുകയാണെങ്കിൽ അതൊരു അപരാധമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ, ക്ലേശത്രയങ്ങൾ നമ്മെ സദാ ദുഃഖിപ്പിച്ച് പോരുന്നത് നമുക്കറിയാം. ക്ലേശം എന്ന് പറഞ്ഞാൽ 3, ത്രയ എന്ന് പറഞ്ഞാൽ 3. ഏതാണ് 3 രീതിയിലുള്ള ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ ക്ലേശങ്ങൾ? 3 രീതിയിലാണ്. ഏതൊക്കെയത്? ആധ്യാത്മിക, ആദിദൈവിക, ആദിഭൗതിക. ഈ ക്ലേശത്രയങ്ങൾ നമ്മളെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഭഗവാൻ കാര്യങ്ങളിലെ ആ പ്രമാണങ്ങളിലുള്ള വെറുപ്പാണ്. അതൊരു അപരാധമാണ്. അതുകൊണ്ടാണ് ആ ക്ലേശത്രയങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ എന്താ പറയാ, നമ്മളെ തന്നെ ആ പ്രവർത്തിച്ചു കൊണ്ടുവരുമ്പോ എന്താണ് സംഭവിക്കുക? ആ ക്ലേശത്രയങ്ങൾ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അതാണ് ശരിക്കും എന്താ പറയാ, ഉചിതനും ഒരു വിശ്വാസ്യനുമായ ആത്മീക ഗുരുവിനെ വഴികാട്ടിയായി നമ്മൾ ലഭിക്കുന്ന ഒരാൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. ആർക്കാണോ ജീവിതത്തിൽ ഒരു നല്ല ഒരു ഗുരു, വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ കിട്ടുന്നത്, ഒരു വഴികാട്ടിയായി, നമ്മൾ ഗൈഡൻസ് എന്ന് പറയില്ല, ഒരു വഴികാട്ടിയായി ആർക്കാണോ ലഭിക്കുന്നത്, അങ്ങനെയുള്ള ആൾക്ക് സമുത്കൃഷ്ടമായ പദത്തിലേക്ക്, അതേതാണ് ഭഗവാന്റെ പരമപദം, അതിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. അതാണ് പറയുന്നത് ഈ അധ്യായത്തില്. അപ്പോ എന്താണ് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണം? എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് കാരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഒന്ന് വേഗം വായിച്ചോളൂ, കാരണം സമയം കുറവുണ്ട്. ദിവ്യപ്രകൃതിയാൽ ആയിട്ടുള്ള വൈദിക ഗുണങ്ങൾ. അത് 26 ഗുണങ്ങളാണ്. ഓക്കെ. അടുത്തത് ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഉൾപ്പെടുന്ന 2 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആസുരം, ദൈവികം. ആസുരവും ദൈവികം. ഓക്കെ. തരം ശുചിത്വം ഏതല്ല? ബാഹ്യശുദ്ധി, ആന്തരിക ശുദ്ധി. ബാഹ്യവും ആന്തരികമായിട്ടുള്ള ശുദ്ധി. ഓക്കെ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങളുടെ സാക്ഷി ആരാണ്? പരമാത്മാവ്. നരകത്തിന്റെ 3 പീഠങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. എങ്ങനെയുള്ളവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാൻ കഴിയില്ല? എങ്ങനെയുള്ളവർക്കാണ്? ശാസ്ത്രവിധികളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ശാസ്ത്രവിധികളെ കണക്കിലെടുത്ത് തന്നിഷ്ടം പോലെ പെരുമാറുന്ന ആൾക്കാർക്ക് ഈ സുഖമാവട്ടെ, ഓക്കെ, പൂർണ്ണമായ ഒന്നും ശാന്തി ലഭിക്കാൻ കഴിയില്ല. അടുത്തത് യമനിയമങ്ങൾ. യമനിയമങ്ങളെ ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ യമനിയമങ്ങൾ എന്ന് പറയുമ്പോ ഇപ്പൊ നമുക്ക് നമ്മുടെ ചിത്രത്തിൽ കണ്ടു. എന്താണ്? ഒരു മിനിറ്റ്. അതന്നെ ഞാൻ കാണിച്ചു തരാം. 4 യമനിയമങ്ങളുണ്ട്. കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? സ്ക്രീൻ കാണുന്നില്ലേ?
ഇതാണ് ഇപ്പൊ ഇവിടെ എന്താ കാണുന്നത്? ഇപ്പൊ ഇവിടെ കാണുന്നു ഇലിസിറ്റ് സെക്സ്, ഗാംബ്ലിംഗ്, മീറ്റ് ഈറ്റിംഗ്, പിന്നെ ഇൻടോക്സിക്കേഷൻ എന്ന് കാണുന്നുണ്ട്. 4 കാര്യങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ഇവിടെ നമ്മൾ ധർമ്മം എന്ന് പറയുമ്പോൾ ധർമ്മത്തിന്റെ 4 കാലുകളുണ്ട്. ധർമ്മത്തിന് എന്താണ്? 4 കാലുകളുണ്ട്. അതായത് സത്യ, ദയ, ശൗചം, സത്യം, എന്താണ് പിന്നെ തപസ്. സത്യ, ദയ, ശൗച, തപസ്, ഇങ്ങനെയുള്ള 4 കാലുകളാണ് ധർമ്മത്തിനുള്ളത്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഏതാണ്? അവിഹിത ബന്ധം, ഇലിസിറ്റ് സെക്സ് എന്ന് പറയുമ്പോൾ അവിഹിത ബന്ധം, ചൂതുകളി, ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞ ചൂതുകളി, മീറ്റ് ഈറ്റിംഗ് എന്ന് പറഞ്ഞ മാംസാഹാരം, പിന്നെ ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എന്താണ്? ഈ 4 കാലുകളെ നശിപ്പിക്കുകയാണ്. ധർമ്മത്തിന്റെ 4 കാലുകളെ നശിപ്പിക്കുകയാണ്. ഏതാണ്? ദയ, നമ്മൾ മാംസാഹാരം ഭക്ഷിക്കുമ്പോൾ ദയ പോവാണ്. പിന്നെ അവിഹിത ബന്ധം പുലർത്തുമ്പോൾ ശൗചം പോവാണ്. പിന്നെ ചൂതുകളി എന്ന് പറയുമ്പോൾ സത്യം പോവാണ്. തപസ്, ഇൻടോക്സിക്കേഷൻ, അതായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ സത്യം എന്നുള്ള ആ കാല് പോവാണ് ധർമ്മത്തിന്റെ. അപ്പൊ അതുകൊണ്ട് യമാനിയമം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പാലിക്കേണ്ടത്? ദയ, ശൗചം, ദയ, ശൗച, സത്യം, തപ, ഇതൊക്കെയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഈ കാര്യങ്ങളാണ് 4 കാര്യങ്ങൾ. മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ഏതാ വേണ്ടത് മാതാജി? അടുത്ത ചോദ്യം തപസ്സിന്റെ 4 ഇതല്ലേ, 4 കാര്യങ്ങളല്ലേ ചോദിക്കുന്നേ മാതാജി? സത്യ, ദയ, ശൗച, തപ, ഈ 4 കാര്യങ്ങൾ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം അതേതാണ്? എന്താണ്? ഭഗവാന്റെ പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ആ വൈദിക പ്രമാണങ്ങളോടുള്ള ആ വെറുപ്പാണ് നമ്മുടെ എല്ലാ വീഴ്ചകൾക്കും കാരണം. ലാസ്റ്റ് ആയോ? ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും? വിശ്വാസിയുമായ ആധ്യാത്മിക ഗുരുവൻ വഴികാട്ടിയായി കിട്ടുന്നവന് ജീവിത വിജയം കൈവരാൻ കഴിയും, സാധിക്കും. കഴിഞ്ഞപ്പോ ചോദ്യങ്ങള് കഴിഞ്ഞോ മാതാജി? ചോദ്യങ്ങളെല്ലാം